ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് അധ്യായം 4 ജ്ഞാനയോഗം, അതീന്ദ്രിയ ജ്ഞാനം എന്നാണ് പേര്. അതായത് ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ജ്ഞാനമാണ്. അറിവ് എന്നാണ് ജ്ഞാനം എന്നുള്ളതിന്റെ അർത്ഥം. അപ്പോൾ ഭൗതികമായ അറിവല്ല, ആധ്യാത്മികമായ അറിവ്. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായതിനെ കുറിച്ച് മാത്രം നമ്മൾ അറിയുക എന്ന് പറഞ്ഞാൽ ഭഗവാൻ ആധ്യാത്മികനാണ്, നമ്മൾ ജീവാത്മാക്കൾ ആധ്യാത്മികരാണ്. അപ്പോൾ അവരെ കുറിച്ചുള്ള അറിവ്, അതാണ് ആധ്യാത്മികമായ ജ്ഞാനം. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അറിവ് എല്ലാം ഭൗതികമാണ്, ത്രിഗുണങ്ങളാൽ അധിഷ്ഠിതമായ അറിവ് മാത്രമാണ്. കാരണം നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത് 3 ഗുണങ്ങളുടെ നിബന്ധനകൾക്ക് വഴിപ്പെട്ടിട്ടാണ്. അപ്പോൾ അത് ആധ്യാത്മികമായ അറിവല്ല. ആധ്യാത്മികമായ അറിവ് എന്നുള്ളത് ഭഗവാനെയും ജീവാത്മാവിനെയും സംബന്ധിച്ചിട്ടുള്ളതാണ്. കാരണം ഭഗവാനും ജീവാത്മാക്കളും മാത്രമാണ് ആധ്യാത്മികരായിട്ടുള്ളത്. ജീവാത്മാക്കൾ എന്ന് പറഞ്ഞാൽ അവർ ഇപ്പോൾ ഈ ഭൗതികമായ ശരീരത്തിനുള്ളിലാണെങ്കിൽ കൂടെ ആ ജീവാത്മാക്കൾ എല്ലാവരും ഭഗവത് അംശമായി ആധ്യാത്മികരാണ്. അപ്പോൾ അവരെ കുറിച്ചുള്ള അറിവാണ് ഈ ആധ്യാത്മികമായ അറിവ്. അതിനെ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുമ്പോൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ആ കർമ്മങ്ങൾ ചെയ്ത് ഭഗവാനുമായിട്ട് നമ്മൾ എങ്ങനെ ബന്ധപ്പെടുവാൻ സാധിക്കും എന്നുള്ള ആ അറിവാണ് അതീന്ദ്രിയമായ ജ്ഞാനം, അല്ലെങ്കിൽ ജ്ഞാനയോഗം. ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ അറിവ് സമ്പാദിച്ച് ഭഗവാനെ കുറിച്ച് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്, ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ. എന്റെ ജന്മം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ജന്മമെടുക്കുകയല്ല, നമ്മളെ പോലെ അദ്ദേഹം അവതരിക്കുകയാണ് ചെയ്യുന്നത്, സ്വയം പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ അവതാരങ്ങളെയും അവതാര ഉദ്ദേശത്തെയും അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ജന്മകർമ്മം, ഭഗവാന് നമ്മളെ പോലെ കർമ്മമോ കർമ്മഫലമോ എന്നൊന്നുമില്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തികളെ ലീലകൾ എന്ന് പറയുന്നു. അപ്പോൾ അതീന്ദ്രിയനായതുകൊണ്ട് ഭഗവാന്റെ അവതാരവും ഭഗവാന്റെ ലീലകളുമായിട്ടാണ് അവയെല്ലാം അറിയപ്പെടുന്നത്. അപ്പോൾ അവയെ കുറിച്ചുള്ള ആ ജ്ഞാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുന്നു, നമ്മളുടെ പ്രവർത്തികളെല്ലാം കർമ്മഫലമായിട്ട് മാറുകയും ചെയ്യുന്നു. പക്ഷേ ഭഗവാന്റേത് അങ്ങനെയല്ലാത്തത് കൊണ്ട്, ആധ്യാത്മികമായതുകൊണ്ട് അവയെ ഭഗവാൻ ജനിക്കുന്നതിനെ അല്ലെങ്കിൽ ഇവിടെ പ്രത്യക്ഷപ്പെടുന്നതിനെ അവതാരം എന്ന് പറയുന്നു. ഭഗവാന്റെ പ്രവർത്തികളെ, ഇവിടെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ചെയ്യുന്ന ഓരോ പ്രവർത്തികളെയും ഭഗവാന്റെ ലീലകളായിട്ട് വിസ്തരിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അറിവാണ് അതീന്ദ്രിയമായ ജ്ഞാനമായിട്ട് ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാൻ എങ്ങനെ അവതരിക്കുന്നു, ഭഗവാന്റെ കർമ്മങ്ങൾ എങ്ങനെ ദിവ്യമാകുന്നു, ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അവയെക്കുറിച്ചുള്ള അറിവനാണ് അതീന്ദ്രിയമായ ജ്ഞാനമായിട്ട്. കാരണം ആ ഭഗവാനുമായിട്ട് നമ്മൾ എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു, അല്ലെങ്കിൽ ഭഗവാനെ നമ്മൾ എങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭൗതികമായ ഒരു ശരീരം ഉൾക്കൊണ്ടിട്ടാണെങ്കിൽ കൂടെ ഭഗവാനുമായിട്ട് നമുക്ക് ബന്ധപ്പെടുവാൻ സാധിക്കും. അതെങ്ങനെയാണ്? ഈ അധ്യായത്തിലും കർമ്മയോഗമാണ് ഭഗവാൻ വിവരിക്കുന്നത്. അപ്പോൾ ആ കർമ്മങ്ങൾ ചെയ്ത് എങ്ങനെ ഭഗവാനുമായിട്ട് നമുക്ക് ബന്ധപ്പെടാം എന്നുള്ള ആ അറിവ്, അത് അതീന്ദ്രിയമാണ്, ആധ്യാത്മികമായ ജ്ഞാനമായതുകൊണ്ട് ഭഗവാൻ ഈ അധ്യായത്തിലും അവയെക്കുറിച്ച് വിസ്തരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ ജ്ഞാനയോഗവും കർമ്മയോഗവും ഒരുമിച്ച് ചേർന്നത്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള അറിവും, പിന്നീട് കർമ്മം ചെയ്ത് ഭഗവാനെ എങ്ങനെ പ്രാപിക്കുവാൻ സാധിക്കും എന്നുള്ള അറിവും ഭഗവാൻ ഈ അധ്യായത്തിൽ കൂടെ പറഞ്ഞു തരുന്നു. ശ്രീ ഭഗവാൻ ഉവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ ബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് ഉപദേശിക്കുകയാണ്, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പോൾ സനാതനമായ ഈ യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ കർമ്മയോഗത്തെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. കർമ്മം ചെയ്ത്, നിഷ്കാമമായിട്ട് കർമ്മം ചെയ്ത് എങ്ങനെ നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കാം, അതുവഴി എങ്ങനെ ആത്മജ്ഞാനത്തിലേക്ക് അല്ലെങ്കിൽ ജീവാത്മാവിന്റെ മുക്തിയിലേക്ക് ജീവാത്മാവിനെ പരിശുദ്ധനാക്കുന്നത് എങ്ങനെ, അവബോധം എങ്ങനെ പരിശുദ്ധമാക്കാം എന്ന് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു. അതുവഴി, കാരണം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, കർമ്മം ചെയ്യാതെ ഒരാൾക്കും വെറുതെ ഇരിക്കാനായിട്ട് സാധ്യമല്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ആ കർമ്മം ചെയ്യാതിരിക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ട്, കർമ്മം ചെയ്തിട്ടേ ആകണം എന്നുള്ളത് കൊണ്ട്, കർമ്മം എങ്ങനെ നമുക്ക് ബന്ധന കാരണമല്ലാതെ
നമ്മളുടെ മോചന കാരണമായിട്ട് നമുക്ക് എങ്ങനെ പ്രവർത്തിക്കാം എന്നുള്ള അറിവ് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പോൾ ആ അറിവ്, ആ ജ്ഞാനം, ആ ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്ന ആ കർമ്മയോഗം ഭഗവാൻ ഇവിടെ പറയുകയാണ് അവ്യയമായിട്ടുള്ളതാണ്. അതായത് ഒരിക്കലും നശിക്കാത്ത അറിവാണത്, ആ ജ്ഞാനം, ആ യോഗം എന്നുള്ളത്. അത് ഭഗവാൻ വിവസ്വാൻ എന്നുള്ള സൂര്യദേവന് ഭഗവാൻ ഇതിനു മുൻപ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അർജുനനല്ല ആദ്യമായിട്ട് ഭഗവാൻ ഈ യോഗത്തെ ഉപദേശിക്കുന്നത്. പിന്നെയോ ഇതിനു മുൻപ് ഭഗവാൻ ഈ ഭഗവത്ഗീതയുടെ ഉപദേശങ്ങളെല്ലാം സൂര്യദേവന് ഉപദേശിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. സൂര്യദേവന്റെ പേരാണ് വിവസ്വാൻ എന്ന്. അപ്പോൾ വിവസ്വാൻ അതെന്ത് ചെയ്തു? വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. ഇക്ഷ്വാകു ശ്രീരാമചന്ദ്രന്റെ വംശത്തിൽ, ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രന്റെ വംശത്തിലുണ്ടായിരുന്ന ശ്രീരാമചന്ദ്രന്റെ പൂർവികനായ രാജാവായിരുന്നു. അപ്പോൾ അങ്ങനെ ഭഗവാൻ സൂര്യദേവന് ഉപദേശിച്ചു, സൂര്യദേവൻ മനുവിന് ഉപദേശിച്ചു, മനു അത് ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. അപ്പോൾ ഇവിടെ സനാതനമായ ഈ യോഗം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത് സനാതനമായത്? കാരണം ഇതിന് ഒരിക്കലും നാശമില്ല. അവ്യയം എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നു. അവ്യയമായ യോഗമാണ്. കാരണം ഭഗവാനും ജീവാത്മാക്കളും അവ്യയരാണ്, സനാതനരാണ്, അവർക്ക് ഒരിക്കലും നാശമില്ല. അപ്പോൾ ജീവാത്മാവ് സനാതനനായതുകൊണ്ട്, ഭഗവാനെ പോലെ തന്നെ സനാതനനായതുകൊണ്ട്, അതുകൂടാതെ ഭഗവാന്റെ അംശവുമായതുകൊണ്ട് ജീവാത്മാവിന്റെ ധർമ്മം എന്നുള്ളത് ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുക എന്നത് മാത്രമാണ്. അതാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെടേണ്ടി വരണം. ജീവാത്മാവ് ഭഗവാനുമായിട്ട് ബന്ധപ്പെടണം. കാരണം ജീവാത്മാവിന്റെ സ്ഥാനം തന്നെ ഭഗവാന്റെ ആധ്യാത്മിക ലോകമാണ്. അപ്പോൾ ആ ആധ്യാത്മിക ലോകത്തിലേക്ക് എങ്ങനെ പ്രവേശിക്കുവാൻ സാധിക്കും? അതിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ കുറിച്ച്, പ്രവർത്തികളെ കുറിച്ചാണ് ഭഗവാൻ ഉപദേശിക്കുന്നത്. അതാണ് സനാതനമായ യോഗം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാൻ സൂര്യദേവന് പണ്ട് ഉപദേശിച്ചു. സൂര്യദേവൻ പിന്നീട് മനുവിന് ഉപദേശിച്ചു. മനു ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. അപ്പോൾ സൂര്യദേവനായിക്കൊണ്ട് എന്തിനാണ് ഭഗവാൻ ഈ ഉപദേശത്തെ ആദ്യമായി കൊടുത്തത്? പ്രഭുപാദ ഇവിടെ കൊടുത്തിരിക്കുന്നു. എല്ലാ ഗ്രഹങ്ങളിലെയും ഭരണകർത്താക്കളായ രാജാക്കന്മാർ ഗ്രഹനിവാസികളുടെ സംരക്ഷണത്തിനും അവരെ കാമത്തിൽ നിന്നും ഭൗതിക ബന്ധങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതിനും ആയിക്കൊണ്ട് ഭഗവത്ഗീതാ ശാസ്ത്രം അറിയേണ്ടിയിരിക്കുന്നു. ഭഗവാനുമായി ശാശ്വത ബന്ധം പുലർത്തിക്കൊണ്ട് ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കാനുള്ളതാണ് മനുഷ്യ ജീവിതം. എല്ലാ ഗ്രഹങ്ങളുടെയും രാജ്യങ്ങളുടെയും ഭരണാധികാരികൾ വിദ്യാഭ്യാസം, സംസ്കാരം, ഭക്തി എന്നിവയിലൂടെ പ്രജകൾക്ക് ഈ ജ്ഞാനം പകർന്നു കൊടുക്കാൻ ചുമതലപ്പെട്ടവരാണ്. അതായത് ഭഗവാൻ 10ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, നരാണാം മാം ദരാധിപഹ എന്ന്. മനുഷ്യരിൽ വെച്ച് ഞാൻ രാജാക്കന്മാർ എന്റെ പ്രതിനിധികളാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാന്റെ പ്രതിനിധികളായ രാജാക്കന്മാരുടെ കർത്തവ്യമാണ് ഭഗവത് അംശമായ ഈ ജീവാത്മാക്കളെ എല്ലാം തിരിച്ച് ഭഗവത് ധാമത്തിൽ എത്തിക്കുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങൾ ആ രാജാക്കന്മാർ ആ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കണം. അങ്ങനെയുള്ള കർമ്മങ്ങളെല്ലാം ചെയ്ത് ഭഗവത് ധാമത്തിലേക്ക് അവർ തിരിച്ചു പോകാനുള്ള എല്ലാ വഴികളും രാജാക്കന്മാർ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഭഗവാൻ ഈ യോഗത്തെ, സനാതനമായ ഈ യോഗത്തെ, ഭഗവാനുമായി ബന്ധിപ്പിക്കുന്ന ഈ യോഗത്തെ സൂര്യദേവനും പിന്നീട് സൂര്യദേവൻ മനുവിനും ഉപദേശിച്ചു. കാരണം ആ സമയത്ത് ത്രേതായുഗത്തിൽ സൂര്യവംശജരാണ് രാജ്യം ഭരിച്ചിരുന്നത്, ഭൂമി ഭരിച്ചിരുന്നത്. അതുകൊണ്ട് സൂര്യവംശജരായവർക്ക്, ആ രാജാക്കന്മാർക്കെല്ലാം ഈ ജ്ഞാനം പകർന്നു കിട്ടി. ആ സൂര്യവംശജരായ രാജാക്കന്മാർ ഈ ജ്ഞാനം ജനങ്ങൾക്ക് പകർന്നു കൊടുത്ത് അവരെയും ആത്മജ്ഞാനമുള്ളവരാക്കി തീർത്തിരുന്നു. അപ്പോൾ ആ ചുമതല രാജാക്കന്മാർക്ക് ഉള്ളതാണ്. മനുഷ്യർക്ക് യഥാസമയത്ത് ആത്മജ്ഞാനം പകർന്നു കൊടുത്ത് അവരെ ആത്മീയരായി ഉയർത്തേണ്ടത് രാജാക്കന്മാരുടെ കർത്തവ്യമാണ്. അപ്പോൾ ഈ മന്വന്തരത്തിലെ സൂര്യദേവനെ വിവസ്വാൻ എന്നറിയപ്പെടുന്നു. ആ വിവസ്വാന് ഭഗവാൻ ഉപദേശം കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് എത്ര ലക്ഷം വർഷങ്ങൾക്ക് മുൻപായിരിക്കണം? പ്രഭുപാദ ഇവിടെ അതിന്റെ കണക്ക് എഴുതിയിട്ടുണ്ട്. ഭഗവാൻ തന്റെ ശിഷ്യനായ വിവസ്വാന് ഗീത ഉപദേശിച്ചത് കുറഞ്ഞ പക്ഷം 12,04,00,000 വർഷങ്ങൾക്ക് മുൻപായിരിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം മനുവിന്റെ രാജ്യഭരണം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞ് ഇക്ഷ്വാകു എപ്പോഴാണ് ജനിച്ചത് അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ ഭഗവാൻ സൂര്യദേവന് ഉപദേശം കൊടുത്തത് 12,40,00,000 വർഷങ്ങൾക്ക്, 4,00,000 വർഷങ്ങൾക്ക് മുൻപാണ് എന്ന് പറയുന്നു. ഭഗവാൻ ഉപദേശിച്ചത് കൊണ്ട് ഗീത വേദങ്ങളെ പോലെ വിശിഷ്ടമാണ്, അപൗരുഷേയമാണ്.
അതായത് അപരുഷേയം എന്ന് പറഞ്ഞാൽ മനുഷ്യകൃതമല്ലാത്തത്, ആധ്യാത്മികമാണ് എന്നർത്ഥം. വേദനിർദ്ദേശങ്ങളെ മാനുഷിക വ്യാഖ്യാനങ്ങൾ കൂടാതെ അംഗീകരിക്കുന്നത് പോലെ ഗീതയും ഭൗതിക വ്യാഖ്യാനം കൂടാതെ ഭഗവാൻ എങ്ങനെ ഉപദേശിച്ചിരിക്കുന്നോ അതേപടി നമ്മൾ സ്വീകരിക്കേണ്ടതാണ് എന്ന്. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹോ സകാലേനേഹ മഹതാ യോഗോ നഷ്ടപരന്തഭ. അപ്പോൾ അങ്ങനെ രാജർഷിമാർക്ക് അല്ലെങ്കിൽ ആ ഇക്ഷ്വാകുവിന് ഭഗവാനിൽ നിന്നുള്ള ഉപദേശം ലഭിച്ചു. അതുകൂടാതെ അത് പരമ്പരയാൽ തുടർന്നു വന്നിരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ വിവസ്വാൻ മനുവിന്, മനു തന്റെ പുത്രനായ ഇക്ഷ്വാകുവിന്, പിന്നീട് ഇക്ഷ്വാകു തന്റെ മകന്, ഇക്ഷ്വാകുവിന്റെ മകൻ അദ്ദേഹത്തിന്റെ മകന്, അങ്ങനെ പരമ്പരയാൽ രാജാക്കന്മാർക്ക് ഈ ആധ്യാത്മികമായ ജ്ഞാനം പകർന്നു കിട്ടിയിരുന്നു. ആധ്യാത്മികമായ ജ്ഞാനം എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ ആ ശരീരം ഉപയോഗിച്ച് ഭഗവാന്റെ സേവകൾ ചെയ്ത് കർമ്മം ഭഗവത്കൃഷ്ടമായിക്കൊണ്ട് ചെയ്തുകൊണ്ട് ഭഗവത് പ്രീതിക്കായിക്കൊണ്ട് ചെയ്തുകൊണ്ട് എങ്ങനെ ഭഗവത് പദം പ്രാപിക്കുവാൻ സാധിക്കും എന്നുള്ള ആ ആത്മീയമായ ജ്ഞാനത്തെ അങ്ങനെ പരമ്പരയാൽ പകർന്നു വന്നുകൊണ്ടിരുന്നു. പക്ഷേ ക്രമേണ ഏതോ ഒരു സമയത്ത് അത് നഷ്ടപ്രായമായി പോയി. അപ്പോൾ ഇവിടെ രാജർഷികൾ എന്നാണ് രാജാക്കന്മാരെ പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണ്? ഈ ആത്മീയ ജ്ഞാനം ലഭിച്ചത് കൊണ്ട് ആ രാജാക്കന്മാർക്ക് ആത്മീയ ജ്ഞാനം ലഭിച്ചത് കൊണ്ട് അവർക്ക് ആ ഒരു ദേഹബോധത്തിലുള്ള പ്രവർത്തനമായിരുന്നില്ല അവരുടേത്. അവരുടെ പ്രവർത്തനം ഋഷി തുല്യമായിരുന്നു. അപ്പോൾ ഋഷി തുല്യമായ രാജാക്കന്മാരായതുകൊണ്ടാണ് അവരെ രാജർഷികൾ എന്ന് വിളിക്കുന്നത്. അതായത് എല്ലാം ഭഗവാന്റേതാണ്, ഈശാവാസ്യം ഇതം സർവം എന്നുള്ള അറിവ് അവർക്കുണ്ടായിരുന്നു. ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ സ്വത്താണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെതായ സ്വത്ത് ആ രാജാക്കന്മാർ തങ്ങൾ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ള ചിന്തയിൽ ഭഗവാൻ ഇത് തിരിച്ചേൽപ്പിക്കേണ്ടതാണ്, അദ്ദേഹത്തിൻ്റെതാണ് ഇതെല്ലാം. അതുകൂടാതെ ജീവരാശികളെല്ലാം ഭഗവത് അംശമാണ്, അദ്ദേഹത്തിൻ്റെതാണ് എല്ലാ ജീവരാശികളും എന്നുള്ള അറിവുണ്ടായിരുന്നത് കൊണ്ട് അവർ തൻ്റെതായിട്ടുള്ള ആ ഒരു മിഥ്യ അഹംഭാവമോ അല്ലെങ്കിൽ ആ ഒരു എല്ലാത്തിന്റെയും ഉടമസ്ഥാവകാശമോ ബോധമോ ഇല്ലാതെ, ആ ഒരു സ്വാർത്ഥതയില്ലാതെ ഭഗവത് അർപ്പണമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു അവർ നയിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അന്നത്തെ കാലത്തെ രാജാക്കന്മാരെയെല്ലാം രാജർഷികൾ എന്ന് വിളിച്ചു വന്നിരുന്നു. അപ്പോൾ രാജർഷികൾ ഈ തത്വത്തെ ശരിയായി മനസ്സിലാക്കി ജനങ്ങൾക്ക് പകർന്നു കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷെ ക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി, ഈ ആധ്യാത്മിക ജ്ഞാനം നഷ്ടമാവുകയും ചെയ്തു. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. അപ്പോൾ ഈ ആധ്യാത്മികമായ ജ്ഞാനം നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ പരമ്പരയാൽ ഭഗവാന്റെ ശിഷ്യ പരമ്പരയോടുകൂടി നമുക്ക് ലഭിക്കേണ്ടതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അത് ശരിയായ അർത്ഥത്തിൽ നമുക്ക് ലഭിക്കുകയുള്ളൂ. ശരിയായ ജ്ഞാനം, ആ ആധ്യാത്മികമായ ജ്ഞാനം ശരിയായ വിധത്തിൽ നമുക്ക് ലഭിക്കുവാനുള്ള അവസരം ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ ഇവിടെ കൃഷ്ണന്റെ ശിഷ്യ പരമ്പര ഇവിടെ കൊടുത്തിരിക്കുന്നു, ഗുരു പരമ്പര. എല്ലാവരും അത് വായിച്ച് മനസ്സിലാക്കണം. 32ാമത്തെ ശിഷ്യനാണ് അല്ലെങ്കിൽ ആ പരമ്പരയിൽ വന്ന ആചാര്യനാണ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. സയേവായം മയാ തേദ്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പോൾ അർജുനൻ ഭഗവാന്റെ ഭക്തനും പിന്നെ മിത്രവുമായതുകൊണ്ടാണ് ഭഗവാൻ ഈ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഈ ശാസ്ത്രത്തെ ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നത് എന്ന്. കാരണം ഒരു ഭക്തന് മാത്രമേ ഈ അതീന്ദ്രിയമായ ജ്ഞാനം. എന്തുകൊണ്ട് ഭക്തൻ? കാരണം ഭക്തന്റെ മനസ്സ് എപ്പോഴും ഈ കൽമഷങ്ങളിൽ നിന്ന് മുക്തമായിരിക്കും. ആ ഭൗതികമായ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ ദേഹബോധത്തിലുള്ള പ്രവർത്തനമോ ഇല്ലാതെ ഭഗവത് അർപ്പിതമായിട്ടുള്ള ഒരു ജീവിതമായതുകൊണ്ട് ആ ഭക്തന് ഈ അതീന്ദ്രിയമായ ജ്ഞാനം വളരെ വേഗത്തിൽ സ്വീകരിക്കുവാനുള്ള അല്ലെങ്കിൽ അറിയുവാനുള്ള മനസ്സിലാക്കുവാനുള്ള ആ ഒരു കഴിവുണ്ടാകുന്നു. അതുകൊണ്ട് ഈ അതീന്ദ്രിയമായ ഭഗവാൻ തന്നെ പറയുന്നു, ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. ഒരു ഭക്തന് ആ ഒരു അതീന്ദ്രിയമായ ജ്ഞാനം ഗ്രഹിക്കാൻ കഴിവുണ്ടാകും. കാരണം ഭൗതികമായ ബന്ധനത്തിൽപ്പെട്ട ദേഹബോധത്തിൽ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരാളുടെ മനസ്സ് എപ്പോഴും കൽമഷമായിരിക്കും, നിറഞ്ഞതായിരിക്കും.
അങ്ങനെയുള്ള ഒരാൾക്ക്, പരിശുദ്ധനാകാത്ത ഒരാളുടെ മനസ്സിലേക്ക് ഈ ആധ്യാത്മികമായ ജ്ഞാനം ഗ്രഹിക്കുവാനുള്ള വളരെ പ്രയാസമാണ്. അപ്പോൾ ഒരു ഭക്തനാകുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം പരിശുദ്ധമായിരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ ആധ്യാത്മികമായ ജ്ഞാനം ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ അർജുനന് സംശയം വരികയാണ്. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതദ് വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുൻപ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പോൾ അർജുനൻ പറയുന്നത്, ഭഗവാൻ ദ്വാപര യുഗത്തിൽ അർജുനന്റെ ഒപ്പമാണ് അവതരിച്ചിരിക്കുന്നത്. വിവസ്വാനാണെങ്കിലോ എത്രയോ മുമ്പേ ജനിച്ചിരിക്കുന്നു. ആ വിവസ്വാനെ എങ്ങനെയാണ് ഭഗവാൻ ഉപദേശം കൊടുത്തത്? അപ്പോൾ ഇത് അർജുനന് സംശയം ഉണ്ടായിട്ടാണോ? അർജുനൻ അറിയാം ഇദ്ദേഹം ഭഗവാനാണ്, ഭഗവാൻ കൃഷ്ണൻ ഭഗവാനാണ് എന്ന് അർജുനൻ അറിയാം. എങ്കിലും അർജുനന് എങ്ങനെയാണ് സംശയം വന്നത്? എന്തുകൊണ്ട് സംശയം വന്നു? പ്രഭുപാദ എഴുതിയിരിക്കുന്നു, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക്, കൃഷ്ണനെ പരംപുരുഷനായ ഭഗവാനായി സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്ത അസുരന്മാർക്ക് വേണ്ടിയാണ് കൃഷ്ണനെ പറ്റി ഒന്നും അറിയാത്ത ഒരാളെ പോലെ അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത് എന്ന്. കാരണം അസുരന്മാർ, അധാർമികളായിട്ടുള്ളവർ എല്ലാ കാലത്തും ഉണ്ടാകും. അപ്പോൾ അവർ ഭഗവാനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ എങ്ങനെ ഈ ഭഗവത്ഗീത വിവസ്വാൻ ഉപദേശിച്ചു, ഭഗവാൻ ദ്വാപരയുഗത്തിലല്ലേ അവതരിച്ചത്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരാതിരിക്കാനും അവർ ചോദിക്കുന്നതിന് മുൻപേ അതിനെക്കുറിച്ചുള്ള ഉത്തരം ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആരും ഈ പ്രശ്നത്തിന് ചോദ്യം ചോദിക്കുകയില്ല. അപ്പോൾ ഭഗവാന്റെ മുഖത്തുനിന്ന് തന്നെ അതിനെക്കുറിച്ചുള്ള ഉത്തരം വരുവാൻ വേണ്ടിയിട്ട് അർജുനൻ ഈ പ്രശ്നം ഉന്നയിച്ചു എന്നാണ് പറയുന്നത്. ഈ പ്രശ്ന നിവൃത്തിക്കായി അതിനെക്കുറിച്ച് ആധികാരികമായി കൃഷ്ണനെ കൊണ്ട് തന്നെ പറയിക്കണം എന്നുദ്ദേശിച്ചാണ് അർജുനൻ ഇങ്ങനെ ചോദിച്ചത്. കൃഷ്ണന്റെ പരമാധികാരം ഏവരും അംഗീകരിക്കുന്നതാകയാൽ അദ്ദേഹം തന്നെ അത് സ്വയം വെളിവാക്കണമെന്നായിരുന്നു അർജുനന്റെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ടാണ് അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് എന്ന്. അപ്പോൾ ഭഗവാന്റെ ഉത്തരം എന്താണ്? ശ്രീ ഭഗവാൻ ഉവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരന്തപ. ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവന്, പരംതപ എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ കീഴടക്കുന്നവൻ എന്നർത്ഥം. എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്ക് അത് സാധ്യമല്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാൻ 2-ാമത്തെ അധ്യായത്തിലും പറഞ്ഞിട്ടുണ്ട്, ഈ മുൻപിൽ കാണുന്ന രാജാക്കന്മാരും ഞാനും നീയുമെല്ലാം അനേകം ജന്മങ്ങളായിട്ട് ജീവിക്കുന്നവരാണ്, എല്ലാവരും സനാതനരാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഭഗവാൻ പറയുകയാണ്, എനിക്കും നിനക്കും അനേകം ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഭഗവാൻ അതെല്ലാം ഓർക്കാൻ കഴിയുന്നു, പക്ഷെ അർജുനന് സാധ്യമല്ല എന്ന്. കാരണം എന്താണ്? അപ്പോൾ ഭഗവാൻ പ്രഭുപാദ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഭഗവാന്റെ അനേകം അവതാരങ്ങളെ പറ്റി ബ്രഹ്മാവ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. അദ്വൈതം അച്യുതമനാദിമനന്ത രൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച വേദേഷു ദുർലഭമദുർലഭമാത്മഭക്തോ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. അപ്പോൾ ഭഗവാന് അദ്വൈതം, ഭഗവാൻ അദ്വൈതനാണ്, ഭഗവാൻ ഈക്വലായിട്ട് തുല്യമായിട്ട് വേറൊരാളില്ല, അതുകൊണ്ട് അദ്വൈതൻ എന്ന് പറയുന്നു. അച്യുതനാണ്, ഭഗവാൻ ഒരിക്കലും ചുതി സംഭവിക്കുന്നില്ല എന്ന്. അനാദിയാണ്, ഭഗവാൻ അനാദിയാണ്, ഭഗവാന് മുൻപ് ആരും ഉണ്ടായിട്ടില്ല. അനന്തരൂപം, ഭഗവാന് അനന്തരൂപങ്ങൾ ഉൾക്കൊള്ളുന്നു, ഭഗവാൻ അനന്തരൂപങ്ങൾ ഭഗവാൻ എടുത്തിട്ടുണ്ട് എന്ന്. ആദ്യം പുരാണപുരുഷനാണ് എന്ന് പറയുന്നു. നവയൗവനം ച, അനാദിയാണെങ്കിലും അനന്തനാണെങ്കിലും ആദ്യമാണെങ്കിലും പുരാണ പുരുഷനാണെങ്കിലും അദ്ദേഹം എപ്പോഴും നവയൗവനായിട്ട് കാണപ്പെടുന്നു. ഭഗവാൻ ഒരിക്കലും വൃദ്ധനായിട്ട്, കാരണം ഇത്രയും വർഷങ്ങളായിട്ട് അനാദികാലമായിട്ട് ഭഗവാൻ ഉണ്ടെങ്കിൽ കൂടെ അദ്ദേഹം നവയൗവനത്തോടു കൂടിയാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു, ദ്വാപരയുഗത്തിൽ ഭഗവാൻ അവതരിച്ച സമയത്ത്, ഭഗവാൻ ഈ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ വരുമ്പോൾ ഭഗവാന് മക്കളുണ്ട്, മക്കളുടെ മക്കളുണ്ട്, അവരുടെ മക്കളുണ്ട്. ഭഗവാന്റെ മകൻ പ്രദ്യുമ്നന്റെ മകൻ അനിരുദ്ധന്റെ മകനുമായിട്ടുണ്ട്. ആ സമയത്ത് അപ്പോൾ എത്രമാത്രം വർഷമായിരിക്കണം ഭഗവാന്? പക്ഷേ എങ്കിലും ഭഗവാൻ ഒരിക്കലും ഒരു 25 വയസ്സിന് മേലെയുള്ള പ്രായത്തോടു കൂടി കാണിച്ചിരുന്നില്ല. അതുകൊണ്ട് നമ്മുടേതുപോലുള്ള ഭൗതികമായ ശരീരത്തിന് മാത്രമേ ക്ഷയം സംഭവിക്കുന്നുള്ളൂ, ആത്മീയമായ ശരീരത്തിന് ക്ഷയം സംഭവിക്കുന്നില്ല എന്ന്. അപ്പോൾ
ഭഗവാൻ എന്തുകൊണ്ട് ഭഗവാൻ ഇതെല്ലാം ഓർക്കാൻ സാധിക്കുന്നു? ഇത് തന്നെ ഉത്തരം. ഭഗവാന്റെ ശരീരം ആത്മീയമാണ്, അതിന് ച്യുതി സംഭവിക്കാത്തതാണ്. ശരീരം മാറുന്നതോടുകൂടി ജീവാത്മാവിന് മുൻ ജന്മസ്മരണകൾ നഷ്ടപ്പെടുന്നു. അപ്പോൾ നമ്മുടെ ശരീരം നമ്മൾ മാറുമ്പോൾ നമുക്ക് കഴിഞ്ഞ ജന്മങ്ങളിലെ കുറിച്ച് ഒന്നും ഓർമ്മ വരുന്നില്ല. കാരണം നമ്മൾ ഈ ശരീരം ഉപേക്ഷിച്ച് പുതിയ ശരീരം ലഭിക്കുമ്പോൾ നമുക്ക് പഴയ കർമ്മങ്ങളെല്ലാം നമ്മുടേത് നമ്മൾ മറന്നു പോകുന്നു. കാരണം പുതിയ ശരീരത്തിൽ ജീവാത്മാവ് പുതുതായിട്ട്, ഇത് തന്റെ ശരീരം എന്നുള്ള ദേഹബോധത്തിൽ പുതുതായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. നമുക്കതുകൊണ്ട് നമ്മുടെ പഴയ ജന്മങ്ങളെ കുറിച്ച് ഒന്നും ഓർക്കുവാൻ സാധിക്കുന്നില്ല. പക്ഷേ ഭഗവാൻ, അദ്ദേഹം ആധ്യാത്മികനായിട്ട് ആധ്യാത്മികമായ ശരീരത്തോടു കൂടി തന്നെ അവതരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് തന്റെ മുൻ ജന്മങ്ങളെയും വരാൻ പോകുന്നതിനെയും എല്ലാം അറിയുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെത് മാത്രമല്ല, ഭഗവാൻ പരമാത്മാവായിട്ട് ഓരോ ജീവിയുടെയും ശരീരത്തിൽ ഉൾപോകിയിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ജീവജാലങ്ങളുടെയും ഭൂതം, ഭാവി, വർത്തമാനം എല്ലാം അറിയാം എന്ന് പറയുന്നു. ഭഗവാൻ തന്റെ സച്ചിദാനന്ദ രൂപം ഒരിക്കലും മാറ്റാത്തത് കൊണ്ട് അദ്ദേഹം എല്ലാം സ്മരിക്കുന്നു. അദ്വൈതമൂർത്തിയായ അവിടേക്ക് ആത്മാവും ശരീരവും ഒന്നു തന്നെ, അദ്ദേഹവുമായി ബന്ധമുള്ളതെല്ലാം ആധ്യാത്മികമാണ് എന്ന്. അപ്പോൾ ഇനി ഭഗവാൻ എങ്ങനെ അവതരിക്കുന്നു അതിനെക്കുറിച്ച് ഭഗവാൻ ഇവിടെ പറയുകയാണ്. ഭഗവാൻ നമ്മളെ പോലെ ജനിക്കുകയല്ല, ഭഗവാന്റെ വരവിനെ അവതാരം അല്ലെങ്കിൽ പ്രകടമാകുന്നു അല്ലെങ്കിൽ പ്രത്യക്ഷമാകുന്നു എന്ന് പറയുന്നു. കാരണം എന്താണ്? അജോഭിസൻ അവ്യയാത്മാ ഭൂതാനാം ഈശ്വരോഭിസൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. അജോഭിസൻ, അജൻ എന്ന് പറഞ്ഞാൽ ജനനമില്ലാത്തവൻ. ഭഗവാൻ പറയുന്നു, എനിക്ക് പിറവിയില്ല. അവ്യയ ആത്മാ, ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയമായ ശരീരമാണ് ഭഗവാനത്തിന്. എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല. ഭൂതാനാം ഈശ്വരോഭിസൻ, ഞാൻ എല്ലാ ഭൂതങ്ങളുടെയും, ഭൂതം എന്ന് പറഞ്ഞാൽ ജീവരാശികൾ, എല്ലാ ജീവജാലങ്ങൾക്കും അധിപതിയായിട്ടുള്ള ഈശ്വരനാണ് ഞാൻ എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെയോ ഭഗവാൻ എങ്ങനെ അവതരിക്കുന്നു? പ്രകൃതി സ്വാമധിഷ്ഠായ, എന്റെ സ്വന്തം രൂപത്തിൽ. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ മൂലസ്വരൂപത്തിൽ തന്നെ അതിന് അധിഷ്ഠമായിക്കൊണ്ട് സംഭവാമി, ഞാൻ അവതരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. സംഭവാമി എന്ന് പറഞ്ഞാൽ ഞാൻ പ്രകടമാകുന്നു. ആത്മമായയാ, എന്റെ ആത്മമായയാൽ, എന്റെ അന്തരംഗ ശക്തിയാൽ, എന്റെ യോഗമായയാൽ ഞാൻ സ്വയം എന്റെ സ്വരൂപത്തിൽ തന്നെ പ്രകടമാകുകയാണ് ചെയ്യുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ആത്മമായ എന്നുള്ളത് യോഗമായയുടെ കഥ ഭഗവാൻ അവതരിക്കുന്നതിന് മുൻപ് ബലരാമനെ ദേവകി മാതാവ് 7 മാസം ഗർഭിണിയായിരിക്കുമ്പോൾ ഭഗവാൻ യോഗമായയോട് പറയുന്നുണ്ട്, ഈ ദേവകിയുടെ ഗർഭത്തിലുള്ള ശിശുവിനെ രോഹിണിയുടെ, ഗോകുലത്തിൽ വസിക്കുന്ന രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റണം എന്ന് പറയുന്നുണ്ട്. ആ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്, ആ പ്രവൃത്തികൾ ചെയ്യുന്നത് ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. ഭഗവാൻ ഓരോ തവണ അവതരിപ്പിക്കുമ്പോഴും ഭഗവാന്റെ ലീലകളുടെയും എല്ലാം പിറകിൽ എല്ലാം സാധാരണ മട്ടിൽ ആക്കുന്നത് ആ ഭഗവാന്റെ അന്തരംഗ ശക്തിയായ യോഗമായയാണ്. അപ്പോൾ ആ യോഗമായ എന്നുള്ള ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ ആ ഒരു ശക്തിയാൽ ഭഗവാൻ സ്വയം തന്റെ സ്വരൂപത്തിൽ അവതരിക്കുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതാണ് ഭഗവാന്റെ ജന്മത്തിനുള്ള പ്രത്യേകത. കാഴ്ചയിൽ സാധാരണ മനുഷ്യനെ പോലെ ഇരുന്നാലും കഴിഞ്ഞു പോയ അസംഖ്യം ജന്മങ്ങളിലെ സംഭവങ്ങൾ അദ്ദേഹത്തിന് ഓർമ്മിക്കാൻ കഴിയും. പക്ഷെ നമുക്ക് മനുഷ്യർക്ക് ഇതൊന്നും ഓർമ്മിക്കാനായിട്ട് സാധ്യമല്ല എന്ന്. സാധാരണ ജീവാത്മാക്കളെ പോലെ ഭഗവാൻ ഒരു ശരീരം വിട്ട് മറ്റൊന്നിലേക്ക് മാറുന്നില്ല. ബദ്ധരായ ജീവാത്മാക്കൾക്ക് ഈ ജന്മത്തിലുള്ള ശരീരമാവില്ല അടുത്ത ജന്മത്തിൽ. ഭൗതിക ലോകത്തിൽ ജീവന് സ്ഥിരമായ ഒരു ശരീരമില്ല, അത് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. ഭഗവാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഭഗവാൻ തന്റെ അന്തരംഗ ശക്തി കൊണ്ട് തന്റേതായ ആദിമ സ്വരൂപത്തിൽ തന്നെയാണ് അവതരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ആ ഭഗവാൻ ദ്വാപരയുഗത്തിൽ എങ്ങനെ അവതരിച്ചോ അതാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആധ്യാത്മിക ലോകത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപത്തിലാണ് അവതരിച്ചത് എന്ന്. അപ്പോൾ ആധ്യാത്മിക ലോകത്തിലും അദ്ദേഹത്തിന്റെ സ്വരൂപം ഇത് തന്നെയാണ്. ദ്വിഭജധാരിയായ ഓടക്കുഴൽ ഊന്തിയ ശ്യാമവർണ്ണനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപം ഇത് തന്നെയാണ് എന്ന്. അപ്പോൾ ഇനി ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് അവതരിക്കുന്നത്? ഭഗവാൻ തന്റെ അന്തരംഗ ശക്തിയാൽ തന്റെ സ്വരൂപത്തിൽ അവതരിക്കുന്നു. അപ്പോൾ അതിനൊരു കാരണം ഉണ്ടാകേണ്ടേ? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം.
എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാന്റെ അവതാരത്തിന്റെ ഉദ്ദേശം അതാണ്. അപ്പോൾ ഭാഗവതത്തിലും ഭഗവാന്റെ അവതാരത്തിന് മുൻപ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ട്. അതായത് ഒരു ഭൂമിദേവിക്ക് ഇവിടെ അധർമ്മം തഴച്ചു വളർന്ന് ഭൂമിദേവിക്ക് ഭാരം കൂടുമ്പോൾ ഭൂമിദേവി ബ്രഹ്മാവിനെ സമീപിക്കുന്നു. എനിക്ക് ഭാരം താങ്ങാൻ സാധിക്കുന്നില്ല, രാജാക്കന്മാരെല്ലാം അധാർമികളായിരിക്കുന്നു, വളരെയധികം ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നു, അതൊന്നും താങ്ങാൻ എനിക്ക് സാധ്യമാകുന്നില്ല. അപ്പോൾ ബ്രഹ്മാവ് അതിനൊരു പോംവഴിക്കായിക്കൊണ്ട്, ഭൂമിയുടെ ഭാരത്തെ കുറയ്ക്കുവാനായിക്കൊണ്ട് എന്ത് ചെയ്യണം എന്ന് ചോദിക്കാനായിട്ട് പാൽക്കടലിന്റെ തീരത്ത് പോയിട്ട് അവിടെ വിഷ്ണുവിനോട് ചോദിക്കുന്നു. വിഷ്ണു പറയുന്നുണ്ട്, ഞാൻ അവതരിക്കുന്നുണ്ട്, അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മം പുനഃസ്ഥാപിക്കാനായിട്ട് ഞാൻ അവതരിക്കുന്നു. അതിനോടൊപ്പം എല്ലാ ദേവന്മാരും ദേവിമാരും എന്റെ അവതാരത്തിന് സഹായികളാകാനായിട്ട് അവതരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഭഗവാൻ ഇവിടെ പറയുന്നു, ധർമ്മസ്യ ഗ്ലാനി, ധർമ്മത്തിന് കോട്ടം വരുമ്പോൾ. ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നപ്പോൾ നമ്മൾ ആലോചിക്കണം. ഒരു മനുഷ്യന്റെ ധർമ്മം എന്തായിരിക്കണം? സവൈ പുംസാം പരോ ധർമ്മോ യഥോ ഭക്തിരഥോക്ഷജേ അഹൈതുകീയ പ്രതിഹതായ യഥാത്മാ സംപ്രസീദതി. അതായത് ഭാഗവതത്തിൽ പറയുന്നത് മനുഷ്യന്റെ ധർമ്മം സവൈ പുംസാം. ഒരു പുംസാം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ. ഒരു മനുഷ്യന്റെ ധർമ്മം എന്തായിരിക്കണം? സവൈ പുംസാം പരോ ധർമ്മോ, പരമമായ ധർമ്മം. യഥോ ഭക്തിരഥോക്ഷജേ, അധോക്ഷജനിൽ ഭഗവാൻ വിഷ്ണുവിൽ ഭക്തി ചെയ്യുക എന്നുള്ളതായിരിക്കണം ഒരു മനുഷ്യനായി പിറന്നു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ധർമ്മം. അപ്പോൾ അത് നമ്മൾ ചെയ്യാതിരിക്കുമ്പോൾ, ഭഗവാന്റെ ഉപദേശങ്ങളെ അനുസരിക്കാതെ, ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ധർമാചരണം അനുഷ്ഠിക്കാതെ, പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിക്കാതെ, വേദശാസ്ത്ര പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിക്കാതെ വരുമ്പോൾ മനുഷ്യൻ അധർമ്മികളാകുന്നു, അസുര സ്വഭാവമുള്ളവരായിട്ട് തീരുന്നു. ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ദേവന്മാർ ഭഗവാന്റെ നിയന്ത്രണങ്ങളെ, നിയമങ്ങളെ അനുസരിക്കുന്നു, അസുരന്മാർ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്നു. അപ്പോൾ ആ അസുര സ്വഭാവം വർദ്ധിച്ചു വരുമ്പോൾ ഇവിടെ ധർമ്മത്തിന് ഗ്ലാനിയും അധർമ്മം തടച്ചു വളരുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഭഗവാൻ അവതരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. പരിത്രാണായ സാധൂനാം, സാധു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഭക്തന്മാർ, ആ ഭക്തന്മാരെ രക്ഷിക്കാനും, വിനാശായ ച ദുഷ്കൃതാം, ദുഷ്കൃതികളായ അസുര സ്വഭാവമുള്ളവരെ ശിക്ഷിക്കാനും, കൂടാതെ ധർമ്മ സംസ്ഥാപനാർത്ഥായ, അങ്ങനെ അസുര സ്വഭാവികളായ അധർമ്മികളെയെല്ലാം ശിക്ഷിച്ച് ഇവിടെ ധർമ്മം പുനഃസ്ഥാപിക്കുവാനായിട്ട് സംഭവാമി, ഞാൻ അവതരിക്കുന്നു, യുഗേ യുഗേ, എല്ലാ യുഗത്തിലും ഞാൻ അവതരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രഭുപാദ പറയുന്നത് ദുഷ്കൃതികളെ, വിനാശായ ച ദുഷ്കൃതാം, ദുഷ്കൃതികളെ എല്ലാം ശിക്ഷിക്കാനായിട്ട് ഭഗവാൻ തന്നെ നേരിട്ട് അവതരിക്കണമെന്നില്ല. കാരണം അതിന് ഭഗവാന്റെ ദേവന്മാർക്ക് ശക്തി കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഭൗതിക പ്രകൃതി തന്നെ അതിന് കെൽപ്പുള്ളതാണ്. പക്ഷേ ഭഗവാൻ അവതരിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം പരിത്രാണായ സാധുന, ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട്, ഭഗവാനിൽ തന്റെ സർവസ്വവും അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന, സദാസമയവും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഭക്തന്മാർക്ക് ആ ഒരു ഉറപ്പ് കൊടുക്കുവാൻ. കാരണം ഭഗവാൻ പറയുന്നുണ്ട്, നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും ക്ഷീണം സംഭവിക്കില്ല, അവർക്ക് ഒരിക്കലും നാശമുണ്ടാകുകയില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ ഭഗവാന്റെ ആ ഒരു ഉറപ്പാക്കുവാനായിട്ട്, ആ ഭക്തന്മാർക്ക് ഭഗവാനിൽ വിശ്വാസം വർദ്ധിക്കുവാനായിട്ട്, എനിക്കൊരാപത്തും വരാതെ ഭഗവാൻ സംരക്ഷിച്ചു കൊള്ളും എന്നുള്ള ആ ഒരു ഉറപ്പിനായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. അല്ലാതെ അധർമ്മികളെയും ദുഷ്കൃതികളെയും എല്ലാം ശിക്ഷിക്കുവാനായിട്ട് ഈ ഭൗതിക പ്രകൃതി, ഇപ്പോൾ ഇവിടെ ഒരു സുനാമി അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കം അല്ലെങ്കിൽ ഒരു ഭൂകമ്പം എന്ന് വന്നു കഴിഞ്ഞാൽ എത്രമാത്രം ആളുകൾ മരിച്ചു പോകുന്നു, അത് ധാരാളം മതി. പക്ഷേ ആ ഭക്തന്മാർക്ക് ഒരാശ്വാസം നൽകാൻ, ഭക്തന്മാരിൽ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുവാനായിട്ട് ഭഗവാൻ സ്വയം അവതരിക്കുന്നു. ഉദാഹരണം നമ്മുടെ പ്രഹ്ലാദകുമാരൻ തന്നെ. പ്രഹ്ലാദകുമാരന് സദാസമയവും അദ്ദേഹം ഭഗവാന്റെ സ്മരണയിൽ തന്നെയാണ് ഇരുന്നു കൊണ്ടിരുന്നത്. അപ്പോൾ ഹിരണ്യകശിപുവിന് അത് ഇഷ്ടമായില്ല. അപ്പോൾ ഹിരണ്യകശിപു പല വിധത്തിലും പ്രഹ്ലാദനെ കൊല്ലുവാൻ നോക്കി. പക്ഷെ ഭഗവാൻ ഓരോ തവണയും അദ്ദേഹത്തെ സംരക്ഷിച്ചു. അവസാനം സഹി കെട്ടിട്ട് ഹിരണ്യകശിപു ചോദിക്കുന്നു, നിന്റെ ഭഗവാനെ എവിടെ കാണുവാൻ സാധിക്കും എനിക്ക്? കാരണം എനിക്ക് അദ്ദേഹത്തോട് പോരാടണം, അദ്ദേഹത്തെ നശിപ്പിക്കുവാൻ എനിക്ക് സാധിക്കണം എന്നുള്ള ചിന്തയിൽ ആ ഹിരണ്യകശിപു പ്രഹ്ലാദനോട് ചോദിക്കുന്നു, എനിക്ക് നിന്റെ ഭഗവാനെ എവിടെ കാണുവാൻ സാധിക്കും?
പ്രഹ്ലാദൻ പറയുന്നു എല്ലാ ദിക്കിലും ഭഗവാൻ എല്ലാ ദിക്കിലും നിറഞ്ഞു നിൽക്കുന്നു, അദ്ദേഹത്തിന്റെ ശക്തിയാലാണ് ഈ പ്രപഞ്ചം തന്നെ ചരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീണ്ടും ഹിരണ്യകശിപു ചോദിക്കുന്നു, എന്നാൽ ഈ തൂണിന്റെ ഉള്ളിലുണ്ടോ? ഉണ്ട് എന്ന് പ്രഹ്ലാദകുമാരൻ പറയുന്നതും ആ പ്രഹ്ലാദന്റെ വാക്കിനെ അർത്ഥവത്താക്കുവാനായിട്ട് ഭഗവാൻ ആ തൂണിൽ നിന്ന് അവതരിക്കുന്നു. അപ്പോൾ അതുപോലെ ആ ഭഗവാന്റെ ഭക്തന്മാർക്ക് ആ ഒരു വിശ്വാസം ഉറപ്പിക്കുവാനായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത് എന്ന് ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ യുഗം തോറും സംഭവാമി യുഗേ യുഗേ എന്ന് പറയുമ്പോൾ പ്രഭുപാദ പറയുന്നു കലിയുഗത്തിലും ഭഗവാൻ അവതരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കലിയുഗത്തിലെ ഭഗവാന്റെ അവതാരം ഇതേപോലെ ദുഷ്കർമ്മികളെ ശിക്ഷിക്കുവാനും ആ ധർമ്മികളെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ രക്ഷിക്കുവാനുമായിട്ട് ഭഗവാൻ എങ്ങനെയാണ് അവതരിച്ചത്? ആ സങ്കീർത്തന യജ്ഞം പ്രചരിപ്പിച്ചുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ അവതരിച്ചു. ഭഗവാൻ പക്ഷേ ഈ കലിയുഗത്തിൽ ഭഗവാന്റെ ഭക്ത അവതാരമാണ്. അദ്ദേഹം ആയുധങ്ങൾ കൈക്കൊള്ളുന്നില്ല. പിന്നെയോ ഈ നാമസങ്കീർത്തനം പ്രചരിപ്പിച്ച് നമ്മുടെ എല്ലാം മനസ്സിലുള്ള ആ അധർമ്മത്തെ, ആ കൽമഷത്തെ എല്ലാം നീക്കുവാനായിട്ട് അദ്ദേഹം ആ നാമസങ്കീർത്തനത്തെ നമുക്ക് ഉപദേശിച്ചു തന്നിരിക്കുന്നു. അപ്പോൾ കലിയുഗത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് 500 വർഷങ്ങൾക്ക് മുൻപ് അവതരിച്ച ഭഗവാൻ സ്വയം ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ച് ആ ഭക്തി പ്രസ്ഥാനത്തെ എല്ലാ ദിക്കിലും സങ്കീർത്തന പ്രസ്ഥാനത്തെ അദ്ദേഹം പ്രചരിപ്പിച്ചു. അങ്ങനെ ദുഷ്ടന്മാരെ ഹിംസിക്കുകയല്ല, പിന്നെയോ ദുഷ്ടന്മാരുടെ മനസ്സിലെ അധർമ്മത്തെ എല്ലാം നീക്കി അവിടെ ഭഗവാനോടുള്ള ഭക്തി അദ്ദേഹം പ്രകടമാക്കുവാനായിട്ട് സഹായിച്ചു എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഭഗവാന്റെ അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ചൈതന്യ മഹാപ്രഭു ഭഗവാൻ ശ്രീരാമനും ശ്രീകൃഷ്ണനും ചൈതന്യ മഹാപ്രഭുവും ഒന്നാണ് എന്ന് തന്റെ ഭക്തന്മാർക്ക് അദ്ദേഹം തന്റെ രൂപത്തെ പ്രകടിപ്പിച്ച് ഷഡ്ഭുജധാരിയായിട്ട് 6 കൈകളോട് കൂടിയ രൂപത്തോടു കൂടി അദ്ദേഹം തന്റെ രൂപത്തെ പ്രകടമാക്കി കാണിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന്റെ ദിവ്യമായ ജന്മത്തെയും കർമ്മത്തെയും കുറിച്ച് അറിയുന്നവർക്ക് പുനർജന്മമില്ല എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നു. ജന്മകർമ്മചമേ ദിവ്യം ഏവം യോവേതി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തുന്നു. അപ്പോൾ ഭഗവാന്റെ ജന്മം എങ്ങനെ ദിവ്യമാകുന്നു എന്ന് പറഞ്ഞു തന്നു. ഭഗവാൻ തന്റെ സ്വന്തം അന്തരംഗ ശക്തിയാൽ പ്രകടമാകുന്നു. അത് നമുക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജനനത്തോടു കൂടി തന്നെ അറിയാൻ സാധിക്കും. കാരണം 10ാമത്തെ സ്കന്ധത്തിൽ പറയുന്നുണ്ട്, ദേവകിയുടെയും വസുദേവരുടെയും മുന്നിൽ ഭഗവാൻ തന്റെ ചതുർഭുജധാരിയായ നാരായണ രൂപത്തിലാണ് പ്രകടമായത് എന്ന്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ എങ്ങനെ ദിവ്യമാകുന്നു? അദ്ദേഹത്തിന്റെ പ്രവർത്തികളെ ലീലകൾ എന്ന് വിളിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ ദിവ്യമായ പ്രവർത്തികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ദാമോദര ലീല. അതിനെ ദാമോദര ലീല എന്ന് പറയുന്നു. ഇപ്പോൾ കാർത്തിക മാസം തുടങ്ങുകയായി. കാർത്തികായി ഒക്ടോബർ 20 മുതൽ നവംബർ മധ്യത്തോടു വരെ കാർത്തിക മാസമാണ്. ഈ കാർത്തിക മാസത്തിലാണ് ഭഗവാന്റെ ലീലകൾ, ഈ ദാമോദര ലീല പ്രകടമായത്. വൃന്ദാവനത്തിലും ഗോകുലത്തിലും എല്ലാം മധുരയിലും എല്ലാം വളരെ വലിയ ഉത്സവമാണ് ഈ കാർത്തിക മാസത്തിൽ. എല്ലാവരും ഭക്തന്മാരെല്ലാം അവിടെ ഭഗവാനെ സന്ദർശിക്കുവാനായിട്ട് പോകുന്നു. ആ കാർത്തിക മാസം അത്രയേറെ വിശേഷപ്പെട്ടതാണ് എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാന്റെ ദാമോദര ലീലയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഭഗവാൻ ചെറിയ ഉണ്ണി കണ്ണനായിരിക്കുന്ന സമയത്ത് ഒരു ദിവസം അമ്മയുടെ മടിയിൽ കയറി സ്തനപാനത്തിന് വേണ്ടിയിട്ട്. പക്ഷെ അമ്മയ്ക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, അടുപ്പത്ത് പാല് വെച്ചിരിക്കുന്നു, അത് തിളച്ചു പോകുന്നു എന്ന്. അമ്മ ഉണ്ണിക്കണ്ണനെ അവിടെ താഴെ വെച്ചിട്ട് ആ പാല് എടുത്തു വെക്കാൻ പോയ സമയത്ത് ഉണ്ണിക്കണ്ണന് ദേഷ്യം വരികയും അവിടെ വെച്ചിരുന്ന തൈരും കുടവും വെണ്ണയും എല്ലാം തട്ടിക്കളഞ്ഞു. ദേഷ്യം വന്നിട്ട് അമ്മയ്ക്ക് അത് മനസ്സിലായി. അമ്മ കൃഷ്ണന്റെ പുറകെ ഓടുന്നു കൃഷ്ണനെ പിടിക്കുവാനായിട്ട്. അങ്ങനെ പിടിച്ചിട്ട് അമ്മ ഒരു ഉരലിൽ കെട്ടിയിട്ടു കൃഷ്ണനെ. അതിലും കുറച്ച് കഥകളെല്ലാം ഉണ്ട്, പക്ഷേ ഇപ്പോൾ സമയമായതുകൊണ്ട് അത്രയ്ക്ക് വിവരിക്കുന്നില്ല. അങ്ങനെ കെട്ടിയിട്ട ഉണ്ണിക്കണ്ണൻ എന്ത് ചെയ്തു? അവിടെ തന്നെ നിന്നില്ല. ആ ഉരലും വലിച്ചുകൊണ്ട് ഭഗവാൻ തോട്ടത്തിലേക്ക് പോയി. ആ തോട്ടത്തിൽ നാരദ മുനിയുടെ ശാപത്താൽ 2 വൃക്ഷങ്ങളായിട്ട് ജനിച്ചിരിക്കുന്ന കുബേരന്റെ മക്കൾ നളപൂവനും മണിഗ്രീവനും 2 മക്കളായിരുന്നു. അവർ നാരദ മുനിയുടെ ശാപത്താൽ അവിടെ 2 വൃക്ഷമായിട്ട് ജനിച്ചിരുന്നു. ആ 2 വൃക്ഷങ്ങളെ ഭഗവാൻ കൃഷ്ണൻ സ്വയം ആ വൃക്ഷങ്ങളുടെ നടുവിലൂടെ അങ്ങോട്ട് കടന്നു ഭഗവാൻ. പക്ഷെ ഉരൽ അങ്ങോട്ട് വരുന്നില്ല. ഭഗവാൻ ശക്തിയായിട്ട് ഉരൽ വലിക്കുകയും ആ 2 വൃക്ഷങ്ങൾ നിലം പതിക്കുകയും ചെയ്തു. അതിൽ നിന്ന് 2 ദിവ്യ രൂപത്തിൽ ആ നളപൂവനും മണിഗ്രീവനും പ്രത്യക്ഷപ്പെടുകയുണ്ടായി.
അപ്പോൾ അവർക്ക് ഭഗവാൻ ആ ശാപമോക്ഷത്തെ നൽകി. അവർ ഭഗവാനെ പ്രദക്ഷിണം വെച്ച് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിച്ച് ഭഗവാന്റെ ഭക്തരായിട്ട് അവർ തങ്ങളുടെ സ്വന്തം ധാമത്തിലേക്ക് തിരിച്ചു പോകുകയുണ്ടായി. അപ്പോൾ ഭഗവാന്റെ ആ ലീലകൾ എന്നാണ് ഇതിനെ പറയുന്നത്. കാരണം നമുക്ക് ഇതൊന്നും അനുകരിക്കാൻ സാധ്യമല്ല. അദ്ദേഹം അതീന്ദ്രിയനാണ്, ഭഗവാനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ പ്രവർത്തനങ്ങൾ ഭൗതിക ലോകത്തിലാണെങ്കിൽ കൂടെ അതെല്ലാം ലീലകളായിട്ട് മാറ്റപ്പെടുന്നു. കാരണം അതീന്ദ്രിയ സ്വഭാവമുള്ളതാണ് അവയെല്ലാം. അപ്പോൾ അവയെക്കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക്, തത്വത്തിൽ മനസ്സിലാക്കുന്നവർക്ക് അവർക്ക് പുനർജന്മമില്ല എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലായിട്ട് പറയുന്നു. വീതരാഗഭയ ക്രോധ മന്മയാ മാമുപാസിതാഃ ബഹവോ ജ്ഞാന തപസാ പൂതാ മദ്ഭാവമാഗതാഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അങ്ങനെ ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കിയാൽ നമ്മുടെ മനസ്സിൽ നിന്ന് ആ കർമ്മഫലമെല്ലാം നീങ്ങി നമുക്ക് ആ ആധ്യാത്മികമായ ജ്ഞാനം സ്വയം വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഭൗതികമായ എല്ലാ കൽമഷങ്ങളും നീങ്ങിയും ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചുകൊണ്ട് നമുക്ക് ആ ഭഗവാന്റെ പ്രേമഭക്തിയിലേക്ക് ഉയരുവാൻ സാധിക്കും. ആ ഭഗവാന്റെ ശുദ്ധമായ ഭക്തി മനസ്സിൽ വളർന്നു കഴിയുമ്പോൾ മാത്രമേ നമുക്ക് പരിശുദ്ധരായിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ സ്വയം പരിശുദ്ധരാകണം. കാരണം നമ്മൾ ഈ ഭൗതികമായ മാലിന്യത്തോടു കൂടി നമുക്ക് ഭഗവാന്റെ ധാമത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. ജീവാത്മാവിന് ഭഗവാന്റെ ഭക്തനാകണം. ജീവാത്മാവ് താൻ ഭഗവാന്റെ സേവകനാണെന്നുള്ള ആ ഒരു അവബോധം, പൂർണ്ണമായിട്ടുള്ള അനന്യമായ ഭക്തിയോട് കൂടിയിട്ടുള്ള ഭഗവാന്റെ സേവകനാണ് താൻ എന്നുള്ള അവബോധം ആ ജീവാത്മാവിന് ഉദിക്കുമ്പോൾ മാത്രമേ, പരിശുദ്ധനാകുമ്പോൾ മാത്രമേ ജീവാത്മാവിന് ഭഗവാന്റെ ധാമത്തിൽ പ്രവേശിക്കാൻ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ പറയുന്നു, ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കി ഭൗതികതയിൽ നിന്ന് മോചിതരായി കഴിഞ്ഞാൽ ആ ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായിട്ട് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുവാൻ സാധിക്കും. അങ്ങനെ എങ്ങനെ? ഭഗവാനിൽ ദിവ്യ പ്രേമബദ്ധരായിട്ട്, അതായത് ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തി നമുക്ക് ആ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുവാൻ സാധിക്കുമെന്ന്. യേ യഥാ മാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം മമ വത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പോൾ ഭഗവാനിൽ നമ്മൾ ഏത് വിധത്തിൽ ശരണം പ്രാപിക്കുന്നുവോ, ഭഗവാനെ ദേവകിയും യശോദയും എല്ലാം ഭഗവാനെ തന്റെ പുത്രനായിട്ട് കണ്ടു. അവർക്ക് ഭഗവാൻ ആ വാത്സല്യ പ്രേമം ഭക്തി അവർക്ക് കൊടുത്തു. അതേപോലെ അർജുനൻ ഭഗവാനെ സുഹൃത്തായിട്ട് കണ്ടു. അപ്പോൾ അർജുനന്റെ മനസ്സിൽ ഭഗവാനോടുള്ള സുഹൃത് ഭാവന, സുഹൃത് ഭക്തി അർജുനന്റെ മനസ്സിൽ ഭഗവാൻ വളർത്തി. അതേപോലെ ആ ഗോപികമാരെല്ലാവരും ഭഗവാനെ പ്രേമഭാവനയോടുകൂടി കാണുമ്പോൾ ഭഗവാൻ ആ ഭക്തി അവർക്ക് നൽകി. അതേപോലെ ഭഗവാനെ എങ്ങനെ നമ്മൾ ശരണം പ്രാപിക്കുന്നുവോ അതിനനുസരിച്ചുള്ള പ്രതിഫലം ഭഗവാൻ നമുക്ക് നൽകും. ഭഗവാനെ ഏത് വിധത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യുവാൻ നമുക്ക് സാധിക്കും. അതിനനുസരിച്ച് ഭഗവാൻ നമുക്ക് പ്രതിഫലവും നൽകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. കാംക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മച. പക്ഷേ എങ്കിലും ഭാഗവതത്തിൽ പറയുന്നത് നമ്മൾ എന്തെല്ലാം ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും യാകാമ സർവകാമോ വാ മോക്ഷകാമമുദ്ധാരതീഹി തീവ്രേണ ഭക്തിയോഗേന യജന്ത പുരുഷം പരമെന്നും. നമ്മിൽ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും അതിയായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും ആഗ്രഹങ്ങൾ ഒന്നുമില്ലെങ്കിലും മോക്ഷമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ കൂടെ ഏത് ആഗ്രഹമാണെങ്കിലും നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കണം, ഭഗവാനെ കൃഷ്ണനെ എന്ന്. പക്ഷെ ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരുമുണ്ട്. അവർ ആരെ ശരണം പ്രാപിക്കുന്നു? ഈ ഭൗതിക ലോകത്തിലെ ഭഗവാന്റെ സേവകരായിട്ടുള്ള ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. എന്തിനായിക്കൊണ്ട്? ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. അപ്പോൾ തങ്ങളുടെ ഭൗതികമായ ആഗ്രഹങ്ങളുടെ സാഫല്യത്തിനായിക്കൊണ്ട് ദേവന്മാരെ ജനങ്ങൾ ആരാധിക്കുന്നു. പക്ഷേ ആ ദേവന്മാർ നൽകുന്ന അനുഗ്രഹം ക്ഷണികമായിരിക്കും എന്നവർ മനസ്സിലാക്കുന്നില്ല. പക്ഷെ നമ്മൾ ഭഗവാനെ നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിക്കൊണ്ടായാലും ശരി നമ്മൾ ഭഗവാനെ ശ്രീകൃഷ്ണനെ അഭയം പ്രാപിക്കുകയാണെങ്കിൽ നമുക്ക് ആഗ്രഹ പൂർത്തീകരണവും നടക്കുന്നു. അതുകൂടാതെ ആ ഭക്തിയിലേക്ക് ഉയരുവാനും നമുക്ക് സാധിക്കുന്നു.
ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. അപ്പോൾ നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾ പ്രവൃത്തി ചെയ്ത് ഭഗവത് പദം പോകുവാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കി ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാനായിക്കൊണ്ട് ഭഗവാൻ 3 ഗുണങ്ങൾക്കനുസരിച്ച് ചാതുർവർണ്ണ്യം എന്നുള്ള ആ ഒരു 4 വിഭാഗത്തിൽ മനുഷ്യനെ തിരിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് ഗുണകർമ്മ വിഭാഗശഃ നമുക്ക് ലഭിച്ചിട്ടുള്ള ഗുണവും സത്വരജസ്തമോ ഗുണങ്ങളിൽ ഏത് ഗുണമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്, ആ ഗുണത്തിനനുസരിച്ച് ഏത് കർമ്മമാണ് നമ്മൾ ചെയ്യുന്നത്, അതിനനുസരിച്ച് അതിനെ മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഏതൊക്കെയാണ് 4 വർണ്ണങ്ങൾ? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. സത്വഗുണം മുന്നിട്ട് നിൽക്കുന്ന ആൾ ദൈവികമായ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ അയാളുടെ പ്രവൃത്തി ജ്ഞാനം വർദ്ധിപ്പിക്കുവാനും അതിനു വേണ്ടിയിട്ട് ഭഗവത് സേവനങ്ങൾ ചെയ്യുവാനും ആഗ്രഹമുള്ള ആ വ്യക്തിയെ ബ്രാഹ്മണൻ എന്ന് വിളിക്കുന്നു. ക്ഷത്രിയനാകുമ്പോൾ രജോ ഗുണമാണ്. ആ ഭരണകാര്യങ്ങളിലെല്ലാം വളരെയധികം ബുദ്ധിശക്തിയും വളരെയധികം ധൈര്യവുമുള്ള വ്യക്തിയായിരിക്കും ക്ഷത്രിയൻ. അങ്ങനെയുള്ള ഗുണങ്ങളുള്ളവനെ ക്ഷത്രിയൻ എന്ന് വിളിക്കുന്നു. വാണിജ്യത്തിൽ താല്പര്യമുള്ളയാളാണ് വൈശ്യൻ. അദ്ദേഹത്തിന് കൃഷി, ഗോരക്ഷ, വാണിജ്യം അതായിരിക്കും ചെയ്യുവാനായിട്ട് ആഗ്രഹം ഉണ്ടാവുക. പിന്നെയോ ശൂദ്രന്മാർക്ക് സാധാരണ എല്ലാവരെയും സേവിക്കുവാനുള്ള മനസ്സാണ് ഉണ്ടാകുക. ഇതെല്ലാം ഓരോരുത്തർക്കും അവർ ജനിച്ചു വരുമ്പോൾ ലഭിക്കുന്ന ഗുണത്തിനും അവർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കർമ്മങ്ങൾക്കും അനുസരിച്ചാണ് ഇങ്ങനെ ചാതുർവർണ്ണ്യം 4 വിഭാഗത്തെ ഭഗവാൻ തിരിച്ചിരിക്കുന്നത്. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. പക്ഷെ ഇതെല്ലാം, ഈ കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. സമൂഹത്തിലെ 4 വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എങ്കിലും ഭഗവാൻ ഇവയിലൊന്നിലും ഉൾപ്പെടുന്നില്ല. അപ്പോൾ ഇതെല്ലാം മനുഷ്യന് വേണ്ടിയിട്ട് ഭഗവാൻ സൃഷ്ടിച്ചതാണ്. ഇങ്ങനെയുള്ള 4 വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ 4 വിഭാഗത്തിൽ അവനവന്റെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ആ തങ്ങളുടെ ജീവാത്മാവിനെ അല്ലെങ്കിൽ മനസ്സിനെ പരിശുദ്ധമാക്കിയിട്ട് പ്രവൃത്തിയിലൂടെ നമ്മൾ പരിശുദ്ധരായിട്ട് പിന്നീട് നമുക്ക് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാൻ സാധിക്കും. ആ ജ്ഞാനം നമുക്ക് സമ്പാദിക്കുവാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ 4 വർണ്ണങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന്. പക്ഷേ ഈ കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാധി കർമ്മഭിർന സ ബധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല. കാരണം എന്താണ്? ഭഗവാൻ അതീന്ദ്രിയനായിട്ടാണ് അവതരിക്കുന്നത്. ഭഗവാന്റെ ആത്മാവിനും ശരീരത്തിനും വ്യത്യാസമില്ല. കാരണം ഭഗവാൻ പറയുന്നു, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. നമ്മൾ ആ കർമ്മത്തിന്റെ ഫലത്തിൽ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് കർമ്മത്തിന്റെ ഫലം നമ്മളെ ബാധിക്കുന്നത്, നമ്മൾ ബന്ധനത്തിലാകുന്നത്. നമ്മൾ ദേഹബോധത്തിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ ഭഗവാൻ അതീന്ദ്രിയനായതുകൊണ്ട് അദ്ദേഹത്തിന് ആത്മജ്ഞാനത്തിൽ വർത്തിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഈ കർമ്മങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല എന്ന്. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. ഇനി അടുത്ത ശ്ലോകങ്ങൾ വായിച്ചു പോകാം. ഇനി ഇവിടെ 34-ാമത്തെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി ശ്ലോകങ്ങൾ വായിച്ചു പോകാം. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം. അപ്പോൾ ഇങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള ആ സത്യം മനസ്സിലാക്കിയവർ, ഭഗവാൻ പറയുന്നു, എന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ, അതായത് മോക്ഷം പ്രാപിച്ചവർ പ്രവർത്തിച്ചു പോന്നത്. നമ്മുടെ പൂർവികർ ഇതേപോലെ ഭക്തിമാർഗത്തിലൂടെ ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കിയിട്ട് ഭഗവത് ധാമത്തിലേക്ക് പോയവരുണ്ട്. അപ്പോൾ ഭഗവാൻ പറയുന്നു, അവർ ഇതേപോലെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി തത്വത്തിൽ അറിഞ്ഞ് ആത്മജ്ഞാനം ലഭിച്ചിട്ടാണ് അവർക്ക് മോക്ഷം ലഭിച്ചത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. കാരണം ഭഗവാൻ അർജുനനോട് പറയുന്നു, നമ്മളും അതേപോലെ അവർ എങ്ങനെയാണ് പ്രവർത്തിച്ചു വന്നത്, അവരെങ്ങനെ കർമ്മം ചെയ്തു അവർക്ക് മോക്ഷത്തിലേക്ക് പോകുവാൻ സാധിച്ചു, അതേപോലെ നമ്മളും കർമ്മങ്ങൾ ചെയ്യണം. കാരണം നമ്മൾ ദേഹബോധത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് എങ്ങനെ മോക്ഷം പ്രാപിക്കുവാൻ സാധിക്കും എന്നുള്ള അറിവ് സ്വയം നമുക്ക് ലഭിക്കുവാനായിട്ട് സാധ്യമല്ല. അതിന് ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടർന്ന്, ഭഗവാന്റെ ഭക്തന്മാരുടെ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടർന്ന് അവരുടെ നിബന്ധനകളും അവരുടെ നിർദ്ദേശങ്ങളും അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ആ ജ്ഞാനത്തിലേക്കുള്ള വഴി മനസ്സിലാകും. അല്ലാതെ സ്വയം ആ കർമ്മം എങ്ങനെ കർമ്മം ചെയ്താൽ നമുക്ക് മോക്ഷം ലഭിക്കും, മുക്തി ലഭിക്കും എന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു,
അവരുടെ കാലടികളെ നമ്മൾ പിന്തുടരണം എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, കിം കർമ്മ കിമകർമ്മേതി കവയോപ്യത്ര മോഹിതാഹ തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷസേ അശുഭാത്. കർമ്മം എന്നുള്ളത് വളരെ നിഗൂഢമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും. അപ്പോൾ കർമ്മം ഏത് തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കർമ്മബന്ധനം വരുന്നില്ല എന്നുള്ളത് വളരെ ബുദ്ധിമാന്മാർക്ക് പോലും മനസ്സിലാകുകയില്ല. അത്രയേറെ നിഗൂഢമാണ് അതിന്റെ രഹസ്യങ്ങൾ. അതുകൊണ്ട് അത് ഭഗവാൻ സ്വയം പറഞ്ഞു തരുന്നു. പക്ഷേ നമ്മൾ ഭഗവാൻ ഉപദേശിച്ചു തരുന്നുണ്ടെങ്കിലും ആ ഒരു ആചാര്യനെ സമീപിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ഏത് കർമ്മത്തിലൂടെ നമുക്ക് മോചനം സാധ്യമാകുന്നു എന്ന് അറിയുവാനായിട്ട് പറ്റുകയുള്ളൂ. കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യേണ്ടത് വിശ്വാസരായ മുൻകാലത്തെ ഭക്തരെ മാതൃകയാക്കിക്കൊണ്ടാണെന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. എന്തുകൊണ്ട് സ്വാഭീഷ്ടം പോലെ ചെയ്തുകൂടാ എന്നതിനെ പറ്റി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. അപ്പോൾ ആചാര്യന്മാരുടെ ഉപദേശമില്ലാതെ നമുക്ക് സ്വയം കർമ്മത്തെ പറ്റി മനസ്സിലാക്കുവാൻ സാധ്യമല്ല എന്ന്. കർമ്മണോ ഹ്യപി ബോധവ്യം ബോധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോധവ്യം ദഹനാ കർമ്മണോ ഗതിഃ. അപ്പോൾ ഈ കർമ്മം എന്നുള്ളത് 3 വിധത്തിലുണ്ട്. അതാണ് ഭഗവാൻ പറയുന്നത്. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്, നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് കർമ്മം, വികർമ്മം, വികർമ്മം എന്ന് പറഞ്ഞാൽ നിഷിദ്ധമായ കർമ്മങ്ങൾ, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങൾ വേദങ്ങളിലും പുരാണങ്ങളിലും അല്ലെങ്കിൽ ധർമ്മശാസ്ത്രങ്ങളിലെല്ലാം ഉദ്ഘോഷിച്ചിട്ടുണ്ട്. ഈ കർമ്മങ്ങൾ മനുഷ്യർ ചെയ്യരുത് എന്ന്. അങ്ങനെയുള്ള കർമ്മങ്ങൾ അതിനെ വികർമ്മം എന്ന് പറയുന്നു. അകർമ്മം എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാതിരിക്കൽ, അല്ലെങ്കിൽ ആ കർമ്മത്തിന്റെ ഫലം നമുക്ക് ലഭിക്കാത്ത വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ. അപ്പോൾ കർമ്മം, വികർമ്മം, അകർമ്മം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മങ്ങളുണ്ട്. അപ്പോൾ ആ കർമ്മങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. എങ്ങനെയാണ് അവയെക്കുറിച്ച് അവ ചെയ്ത് നമ്മൾ മുക്തരാകുന്നത്, ഏത് കർമ്മം ചെയ്താൽ നമ്മൾ ബന്ധനത്തിലാക്കപ്പെടുന്നു, ഏതെല്ലാം കർമ്മങ്ങളാണ് നമുക്ക് നിഷേധമായിട്ടുള്ളത്, ഏതെല്ലാം കർമ്മങ്ങൾ ചെയ്താൽ നമ്മൾ മുക്തരാകും, എങ്ങനെ കർമ്മം ചെയ്താൽ നമ്മൾ മുക്തരാകും എന്നുള്ള വിവരം നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കിയിരിക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കർമ്മണ്യ കർമ്മയഃ പശ്യേത് അകർമ്മണീ ച കർമ്മയഃ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്തഃ കൃഷ്ണ കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ. അപ്പോൾ കർമ്മത്തിൽ അകർമ്മത്തെ എന്ന് പറഞ്ഞാൽ അയാൾ കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷേ അകർമ്മമാണ് ചെയ്യുന്നത്. അതായത് പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടെങ്കിലും ആ പ്രവൃത്തിയുടെ കർമ്മഫലം അയാളെ ബാധിക്കുന്നില്ല. ഒന്നുകിൽ നിഷ്കാമനായിട്ട് അല്ലെങ്കിൽ ഭഗവത് അർപ്പിതമായിട്ട് അയാൾ കർമ്മങ്ങൾ ചെയ്യുന്നു, അതുവഴി ആ കർമ്മഫലം അയാളെ ബാധിക്കുന്നില്ല. പിന്നെയോ അകർമ്മത്തിൽ കർമ്മത്തെയും, അകർമ്മമാണ് ചെയ്യുന്നത്, അതായത് കാമ്യകർമ്മങ്ങളൊന്നും അയാൾ ചെയ്യുന്നില്ല. ഫലേച്ഛയോടുകൂടിയുള്ള നമ്മളെ ബന്ധനത്തിലാക്കപ്പെടുന്ന കർമ്മങ്ങൾ അയാൾ ചെയ്യുന്നില്ല. കാമ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ ഫലേച്ഛയോടുകൂടിയുള്ള കർമ്മങ്ങൾ നമ്മളെ ബന്ധനത്തിലാക്കുന്നു, ആ കർമ്മങ്ങളൊന്നും അയാൾ ചെയ്യുന്നില്ല. അപ്പോൾ അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവൻ, അങ്ങനെയുള്ളവരാണ് മനുഷ്യരിൽ ബുദ്ധിമാൻ. അങ്ങനെ ആ ബുദ്ധിമാനായിട്ടുള്ള മനുഷ്യർ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു. അതുവഴി ആ കർമ്മഫലത്തെ ഇല്ലാതാക്കുവാനായിട്ട് അവർക്ക് സാധിക്കുന്നു. അങ്ങനെ അതീന്ദ്രിയമായ ആത്മജ്ഞാനത്തിലേക്ക് അവർക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു. യസ്യ സർവേ സമാരംഭാഃ കാമസങ്കല്പവർജിതാഃ ജ്ഞാനാഗ്നിദഗ്ധ കർമാണം തമാഹു പണ്ഡിതം ബുധാഃ. അങ്ങനെ ആ കർമ്മത്തെ കുറിച്ചുള്ള ശരിയായ വിവരം മനസ്സിലാക്കിയവർ അവർ ജ്ഞാനികളാണ് എന്ന് പറയുന്നു. അതായത് ആത്മജ്ഞാനം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ചവർക്ക് അവർ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നില്ല. കാരണം ഭൗതികമായ പ്രവൃത്തികൾ ചെയ്യുന്നത് വഴി നമ്മൾ കൂടുതൽ ബന്ധനത്തിലാക്കപ്പെടുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവരെ ജ്ഞാനികൾ എന്ന് വിളിക്കുന്നു. त्यक्त्वा कर्मफलासंगं नित्यतृप्तो निराश्रयः कर्मण्यभिप्रवृत्तोऽपि नैव किञ्चित् करोति सः. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ
സദാ സംതൃപ്തനായും സ്വതന്ത്രനായും ഇരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ജ്ഞാനിയായിട്ടിരിക്കുന്ന ആ ഭക്തൻ, കർമ്മത്തെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കിയിരിക്കുന്ന അദ്ദേഹം കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും കാമ്യകർമ്മങ്ങൾ ചെയ്യാതെ ബന്ധനത്തിലാകാതെ സൂക്ഷിക്കുന്നു. നിരാശീര്യത ചിത്താത്മാ ത്യക്ത സർവപരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവൻ ആപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമസ്ഥാവകാശബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരുന്നില്ല. അങ്ങനെ ജ്ഞാനി ആ കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യാതെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും കർമ്മത്തിന്റെ ഫലം ഏൽക്കാത്ത വിധത്തിൽ പ്രവർത്തിക്കുന്നു എന്ന്. യദൃച്ഛാലാഭ സന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമസിദ്ധാവസിദ്ധൗ ച കൃത്വാ പീന നിബധ്യതേ. താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്വമുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. അപ്പോൾ എങ്ങനെ ബന്ധനസ്ഥനാകാതെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യണമെന്ന് ഭഗവാൻ ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസഃ യജ്ഞായാചരതഃ കർമ്മ സമഗ്രം പ്രവിലീയതേ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്താൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അപ്പോൾ ഗുണങ്ങളെ അതിക്രമിച്ചുകൊണ്ട് ബന്ധനസ്ഥനാകാതെ ദേഹബോധത്തിലല്ലാതെ അതീന്ദ്രിയമായ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ, കർമ്മഫലത്തെ ഇച്ഛിക്കാതെ കൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ കർമ്മങ്ങളെല്ലാം ദിവ്യമായി തീരുന്നു. അതായത് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാൻ തക്കവണ്ണമുള്ള പരിശുദ്ധമായ കർമ്മങ്ങളായിട്ട് അവ മാറുന്നു. അങ്ങനെ പരിശുദ്ധമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, അതായത് ദൈവികമായ കർമ്മങ്ങളായിട്ട് അവ മാറ്റപ്പെടുന്നത് കൊണ്ട് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, അങ്ങനെയുള്ള ഒരാളുടെ കർമ്മവും കർമ്മത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും സ്വയം അദ്ദേഹം തന്നെയും ബ്രഹ്മമായിട്ട് ആത്മജ്ഞാനമായിട്ട് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗന്ധവ്യം ബ്രഹ്മ കർമ്മ സമാധിനാം. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തതുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളവയാണ്. അതായത് അദ്ദേഹം ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്നത് കൊണ്ട് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികളും ആ പ്രവൃത്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും എല്ലാം ആത്മീയ സ്വഭാവമുള്ളവയായിട്ട് മാറുന്നു എന്ന്. ദൈവമേവാപരേ യജ്ഞം യോഗിനഃ പര്യുപാസതേ ബ്രഹ്മാജ്ഞാവപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്വതി. ഇനി ഭഗവാൻ പറയുന്നത് പല വിധത്തിൽ യജ്ഞങ്ങൾ ചെയ്ത്, യജ്ഞങ്ങൾ എന്ന് പറഞ്ഞാൽ പല വിധത്തിലുള്ള കർമ്മങ്ങൾ ചെയ്ത് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുന്ന പല വിധത്തിലുള്ള ആൾക്കാരുണ്ട്. അതായത് ബ്രഹ്മചാരികൾ, ഗൃഹസ്ഥർ, വാനപ്രസ്ഥർ, ഇവരെല്ലാം അവർക്ക് പറഞ്ഞിരിക്കുന്ന വിധത്തിലുള്ള കർമ്മങ്ങൾ ചെയ്ത് എങ്ങനെയാണ് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുന്നത് എന്നാണ് അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ശ്രോത്രാദീനീന്ദ്രിയാണ്യന്യേ സംയമാഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. ബ്രഹ്മചാരികൾ ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. കാരണം ബ്രഹ്മചാരികൾക്ക് ഭൗതികമായ വിഷയങ്ങൾ കേൾക്കുകയോ കാണുകയോ ചെയ്യുന്നത് അവർക്ക് ചഞ്ചലമുള്ള മനസ്സുണ്ടാക്കുന്നു. അതുകൊണ്ട് ആത്മജ്ഞാനത്തിലേക്ക് വേണ്ടി ഉയരാൻ ആഗ്രഹിക്കുന്നവർ ആ ശ്രവണ പ്രക്രിയകളെയും പിന്നീട് ഇന്ദ്രിയങ്ങളെയും എല്ലാം അവർ അടയ്ക്കുന്നു, അതായത് അവയെ ബന്ധനസ്ഥലാക്കുന്നു എന്ന്. മറ്റു ചിലർ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥന്മാർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. കാരണം ആത്മജ്ഞാനത്തിന്റെ വഴിയിലെ വിലങ്ങുതടികളാണ് ഈ ഭൗതികമായ വിഷയങ്ങൾ എന്ന് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു. അപ്പോൾ അതിനു വേണ്ടിയിട്ട്, ആത്മജ്ഞാനം ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഇവർ തങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. സർവാണീന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞ യോഗയജ്ഞാസ്തദാപരേ സ്വാധ്യായജ്ഞാനയജ്ഞാശ്ച യതയഃ സംസ്ഥിതവ്രതാഃ. മറ്റു ചിലർ എന്ത് ചെയ്യുന്നു? തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു.
ചിലർ വളരെയധികം സമ്പത്ത് സമ്പാദിച്ചവർ, സ്വത്ത് സമ്പാദിച്ചവർ എന്ത് ചെയ്യും? ആ സ്വത്തെല്ലാം ചിലപ്പോൾ ദാനം കൊടുക്കും. കാരണം അങ്ങനെ കർമ്മഫലത്തെ ഇല്ലാതാക്കുക എന്ന് വിചാരിച്ചുകൊണ്ട്. തങ്ങൾ ചിലപ്പോൾ അന്യായമായിട്ടായിരിക്കും, ചിലപ്പോൾ ന്യായമായിട്ടാണെങ്കിലും തങ്ങളുടെ കർമ്മഫലമാണ് ആ സമ്പത്തെല്ലാം. ആ സമ്പത്തെല്ലാം ത്യജിക്കുന്നത് വഴി, ദാനം ചെയ്യുന്നത് വഴി അവരുടെ കർമ്മഫലത്തെ അവർക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുന്നു. അതിനെ ദ്രവ്യയജ്ഞം എന്ന് പറയുന്നു. മറ്റു ചില തപോയജ്ഞം, കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചുകൊണ്ട് ചെയ്യുന്നത് തപോയജ്ഞമാണ്. അഷ്ടാംഗയോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യയനത്താലും, വേദാധ്യയനം ചെയ്ത് ജ്ഞാനം സമ്പാദിക്കുക, അതുവഴിയെല്ലാം ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാനായിട്ട് പരിശ്രമിക്കുകയാണ്. അപാനേ ജുഹ്വതി പ്രാണം പ്രാണേ പാനം തഥാ പരേ പ്രാണാപാനഗതി രുദ്ധ്വാ പ്രാണായാമപരായണാഃ അപരേ നിയതാഹാരാഃ പ്രാണാൻ പ്രാണേഷു ജുഹ്വതി. ചിലർ പ്രാണായാമങ്ങൾ ചെയ്തുകൊണ്ട്, ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് ആത്മജ്ഞാനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നു. മറ്റു ചിലർ ആഹാര നിരോധത്താൽ, എപ്പോഴും ആഹാരം കഴിക്കാതെ, തോന്നിയ സമയത്തൊന്നും ആഹാരം കഴിക്കാതെ കൃത്യസമയത്ത് മാത്രം, അതും ചില വസ്തുക്കൾ മാത്രം ആഹരിച്ചുകൊണ്ട് അവർ അങ്ങനെയുള്ള നിയന്ത്രണത്തിലൂടെ ആത്മജ്ഞാനം ലഭിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നു എന്ന്. സർവേഭ്യതേ യജ്ഞവിദോ യജ്ഞക്ഷമിത കൽമഷാഃ യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മസനാതനം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന യജ്ഞങ്ങൾ അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്ത് ആത്മജ്ഞാനത്തിലേക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരെല്ലാവരും അവരുടെ പാപകർമ്മ ഫലങ്ങളെ കളഞ്ഞവരാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതിൽ നിന്നെല്ലാം മുക്തമായവരാണ് എന്ന് ഭഗവാൻ പറയുന്നു. യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. അതുവഴി അവരെന്ത് ചെയ്യുന്നു? യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അങ്ങനെ പാപകർമ്മങ്ങളെല്ലാം നീങ്ങി കർമ്മഫലത്തെ എല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് ആത്മജ്ഞാനത്തിലൂടെ അവർക്ക് ആ ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. നായം ലോകോസ്യ യജ്ഞസ്യ കുതോന്യ കുരു സത്തമ. യജ്ഞം അനുഷ്ഠിക്കാതെ അല്ലെങ്കിൽ ഭഗവദർപ്പിതമായിട്ടുള്ള കർമ്മങ്ങളെയാണ് ഇവിടെ യജ്ഞം എന്ന് പറയുന്നത്. യജ്ഞം എന്ന് പറഞ്ഞാൽ വിഷ്ണു എന്ന് കഴിഞ്ഞ 3-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു. ഭഗവാന് വേണ്ടി ഭഗവദർപ്പിതമായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള കർമ്മങ്ങളെയാണ് യജ്ഞം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള യജ്ഞങ്ങൾ ചെയ്യാതെ ആർക്കും ഈ ലോകത്തിൽ സന്തുഷ്ടിയോടുകൂടി ജീവിക്കാനാകില്ല എന്ന്. കാരണം ഭഗവദർപ്പിതമായിട്ട് കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നു. അങ്ങനെ സുഖവും ദുഃഖവുമുള്ള കർമ്മത്തിന്റെ മിശ്രിതമായ ഒരു ജീവിതത്തിൽ നമുക്ക് ശാശ്വതമായ ശാന്തിയും സമാധാനവും ഉണ്ടാകുകയില്ല. അതുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവദർപ്പിതമായിട്ട് നമ്മൾ ചെയ്യണം. ഏവം ബഹുവിധ യജ്ഞ വിദധാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധി താൻ സർവാൻ ഏവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവയെല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്ന് ഉളവായവയുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. ശ്രേയാൻ ദ്രവ്യമയാജ്ഞാനയജ്ഞഃ പരന്തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. അപ്പോൾ ഭഗവാൻ പറയുന്നത് ഈ എല്ലാ തരത്തിലുള്ള യജ്ഞങ്ങളെക്കാട്ടിലും ശ്രേഷ്ഠം ജ്ഞാനയജ്ഞമാണ്. അതായത് ആധ്യാത്മികമായ ജ്ഞാനം സ്വീകരിച്ചുകൊണ്ട് സത്യത്തിൽ നമ്മൾ ആരാണ്, ഭഗവാൻ ആരാണ് എന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ആ വഴി സ്വീകരിക്കുന്ന ആ യജ്ഞം, ആ ജ്ഞാനയജ്ഞമാണ് ശ്രേഷ്ഠം എന്ന് ഭഗവാൻ പറയുന്നു. കാരണം അവിടെ ഭഗവാനോടുള്ള ആ ദൈവികമായ സേവകളുണ്ട്, കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള യജ്ഞമാണ് ശ്രേഷ്ഠം എന്നാണ് ഭഗവാൻ പറയുന്നത്. ദ്രവ്യയജ്ഞത്തെക്കാൾ, അതായത് സ്വന്തമായുള്ളതിനെല്ലാം നമ്മൾ ത്യജിക്കുമ്പോൾ പാപഫലം ഇല്ലാതാകും. പക്ഷെ അതും കൃഷ്ണാവബോധത്തിലല്ല നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാം ത്യജിച്ചാലും അതിൽ പ്രയോജനമില്ല. പക്ഷേ ജ്ഞാനം സമ്പാദിച്ച് ഭഗവാന്റെ കൃഷ്ണാവബോധത്തിൽ ഭഗവാന്റെ സേവകൾ ചെയ്ത് നമ്മൾ ആ കർമ്മത്തെ എല്ലാം ഭഗവാൻ അർപ്പിക്കുമ്പോൾ അത് ശ്രേഷ്ഠമായി തീരുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള ജ്ഞാനം സമ്പാദിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഗുരുവിനെ സമീപിക്കണം. അതാണ് 34-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയുവാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഗുരുവിനെ സമീപിച്ച് അദ്ദേഹത്തോടുകൂടി വിനയപൂർവം ചോദിച്ചറിഞ്ഞ് അദ്ദേഹത്തെ സേവകൾ ചെയ്ത്, കാരണം
ഒരു നമ്മൾ ഭൗതികതയിൽ നിലനിൽക്കുന്നത് കൊണ്ട് ഭൗതികതയെ നിന്നും വിട്ട ഉയർന്ന ആ ഭൗതികതയെ തരണം ചെയ്ത ആത്മജ്ഞാനം ലഭിച്ച ഒരു ഗുരുവിന് മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള വഴികളെ കുറിച്ചുള്ള സത്യമായ ആ വഴികൾ പറഞ്ഞു തരാനുള്ള കഴിവുണ്ടാകുകയുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ആ ആത്മീയമായ ജ്ഞാനം സമ്പാദിക്കാനായിട്ട് നമ്മൾ ഒരു ഗുരുവിനെ സമീപിച്ച് അദ്ദേഹത്തെ സേവിച്ചുകൊണ്ട് അദ്ദേഹത്തോട് വിനയപൂർവ്വം ചോദിച്ചറിഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പറയുന്നു, യജ്ഞാത്വാന പുനർമോഹമേവം യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യ ശേഷേണ ദ്രക്ഷ്യസ്യാത്മന്യഥോമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവുകയില്ല. പിന്നെ ഒരിക്കലും ആ ആത്മീയമായ ജ്ഞാനം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഭൗതികമായ ഒരു ബന്ധനം നമുക്ക് ഉണ്ടാകുന്നില്ല. ഭൗതികതയെ കവിച്ച് ആ 3 ഗുണങ്ങളെയും മറികടന്ന് നമുക്ക് ആധ്യാത്മികമായ സ്ഥിതിയിൽ നിലകൊള്ളുവാനായിട്ട് സാധിക്കുന്നു. സർവജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് മനസ്സാകും. അപ്പോൾ അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചും നമ്മൾ ജീവാത്മാക്കളെയും കുറിച്ചുള്ള സത്യാവസ്ഥ നമുക്ക് മനസ്സിലാകും. അതായത് എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്നും ഭഗവത് അംശമായതുകൊണ്ട് ജീവാത്മാക്കളെല്ലാം ഭഗവാന്റെ സ്വത്താണ് എന്നുള്ള ആ ഒരു അറിവ് നമുക്കുണ്ടാകും. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഈ ഭൗതികതയിൽ ഇപ്പോൾ കാണുന്ന വിധത്തിലുള്ള ക്രൂരതയും ആ ദുഷ്ടമായ പ്രവൃത്തികളും എല്ലാം ഇല്ലാതാകും. എല്ലാവരും ഭഗവാന്റെ സ്വത്താകുമ്പോൾ നമുക്ക് ഭഗവത് അംശമായിട്ട് മാത്രമേ എല്ലാവരെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ജ്ഞാനം ലഭിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അഭിഛേദസി പാപേഭ്യഃ സർവേഭ്യഃ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വിർജിനം സന്തരിഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും, അതായത് നമ്മുടെ മുൻജന്മ കർമ്മഫലം അനുസരിച്ച് നമ്മൾ എത്രമാത്രം പാപങ്ങൾ നമ്മുടെ ആ ഒരു അക്കൗണ്ടിൽ ഉണ്ടെങ്കിലും, നമ്മൾ എത്രമാത്രം പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെ ഈ ഒരു ആധ്യാത്മികമായ ജ്ഞാനം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പറയുന്നു, അതീന്ദ്രിയമായ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖസമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എത്രമാത്രം പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ അതീന്ദ്രിയമായ ജ്ഞാനം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭഗവത് അംശമാണ്, ഭഗവാന്റെ സേവകരാണ് എന്ന് പറഞ്ഞുള്ള ആ ഒരു ജ്ഞാനം, ആത്മാവിന് ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ പാപങ്ങളെയെല്ലാം നീക്കി ആ ദുഃഖമാകുന്ന ഭൗതികതയിൽ നിന്ന് നമുക്ക് മോചനം സാധ്യമാകുമെന്ന് ഭഗവാൻ പറയുന്നു. യഥൈധാംസി സമിദ്ധോഗ്നിർ ഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നിഹി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മഫലങ്ങളെയും ഭസ്മമാക്കുന്നു. അപ്പോൾ ആ ആത്മീയമായ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ ജീവാത്മാവ് പരിശുദ്ധനാകുന്നു, അവബോധം പരിശുദ്ധമാകുന്നു. ആ പരിശുദ്ധമാകുന്ന അവസ്ഥയിൽ ആത്മജ്ഞാനം ലഭിച്ച് ദിവ്യതയിലേക്ക് നമ്മൾ മുന്നേറുമ്പോൾ ആ നമ്മുടെ കർമ്മഫലത്തെ എല്ലാം ഭസ്മമാക്കുവാനായിട്ട് ആ ജ്ഞാനത്തിന് സാധ്യമാകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത് സ്വയം യോഗ സംസിദ്ധഃ കാലേനാത്മനി വിന്ദതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ പെട്ടെന്ന് ഇത് നമുക്ക് ലഭ്യമാകുകയില്ല. നമ്മുടെ അന്തരംഗമെല്ലാം പരിശുദ്ധമാകണം, നമ്മുടെ കർമ്മഫലമെല്ലാം ഇല്ലാതാകണം. അതിന് ഭഗവാൻ പറയുന്നത് കാലേനാത്മനി, നമ്മൾ സ്വയം ആ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമ്മുടെ കർമ്മഫലങ്ങളെ കുറേശ്ശെയായിട്ട് ഇല്ലാതാക്കി വരുമ്പോൾ നമുക്ക് ആ ആത്മജ്ഞാനം, ആധ്യാത്മികമായ ജ്ഞാനം, അതീന്ദ്രിയമായ ജ്ഞാനം നമുക്ക് സ്വയം വെളിവാകും. അപ്പോൾ അതിന് കുറച്ച് കാലതാമസമുണ്ട്, പക്ഷെ നമ്മൾ അതിന് സാധനാ പ്രക്രിയകളെല്ലാം അതിനാണ് തന്നിരിക്കുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം സദാ ഉരുവിട്ടുകൊണ്ടിരിക്കുക. മിനിമം പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത് മിനിമം ഒരാൾ 16 മാലയെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. അത് തുടക്കത്തിൽ ആരംഭം ഒരു മാലയിൽ നിന്നാകാം, പിന്നീട് കൂട്ടി കൊണ്ടുവരണം. പിന്നീട് ദിവസവും ഭഗവത്ഗീത, ഭാഗവതം മുതലായവ നമ്മൾ സ്വയം പഠിക്കണം. അതുകൂടാതെ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് ആ ഭഗവത്ഗീത, ഭാഗവതം, അവരുടെ പ്രഭാഷണങ്ങളെല്ലാം നമ്മൾ ശ്രവിക്കണം. പിന്നീട് ഭഗവാന്റെ സേവകൾ ചെയ്ത് ഭഗവാൻ അർപ്പിച്ച പ്രസാദം നമ്മൾ സ്വീകരിക്കണം. ഇതുവഴി നമ്മുടെ ഇന്ദ്രിയങ്ങളെയും നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കുവാനും ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമാക്കുവാനും നമുക്ക് സാധിക്കും. അങ്ങനെ ക്രമേണ നമ്മൾ അത് സ്ഥിരനിഷ്ഠയോടുകൂടി നമ്മൾ ചെയ്തു വരുമ്പോൾ
ആ സാധന പ്രക്രിയകളെല്ലാം ചെയ്തു വരുമ്പോൾ, ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്തു വരുമ്പോൾ ക്രമേണ നമ്മുടെ ആ കർമ്മഫലങ്ങൾ ഇല്ലാതായി നമുക്ക് പരിശുദ്ധരാകുവാനായിട്ട് സാധിക്കുന്നു. ആ സമയത്ത് ആധ്യാത്മികമായ ജ്ഞാനം പൂർണ്ണമായിട്ട് നമുക്ക് വെളിവാകുന്നു. നമ്മൾ ഭഗവത് അംശമാണ് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം നമ്മിൽ സ്വയം വെളിവാകുന്നു എന്ന്. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി അചിരേണാധിഗച്ഛതി. അപ്പോൾ ആർക്ക് ഈ ജ്ഞാനം ലഭിക്കുവാനുള്ള യോഗ്യതയുണ്ട്? ശ്രദ്ധാവാൻ, ശ്രദ്ധയുള്ളയാൾക്ക്. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം, ഭഗവാനിൽ വിശ്വാസം, ഭഗവാന്റെ ഉപദേശങ്ങളിൽ വിശ്വാസം. ആ വിശ്വാസമുള്ളയാൾക്ക് ഈ ജ്ഞാനം ലഭിക്കാനുള്ള യോഗ്യതയുണ്ട് എന്ന് പറയുന്നു. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. അജ്ഞശ്ച ശ്രദ്ധധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തിന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പോൾ ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയാ വീക്ഷിക്കുക, കൂടാതെ ധർമ്മശാസ്ത്രങ്ങളെ കുറിച്ച് ഒരു വിവരവുമില്ലാത്ത അജ്ഞരായിട്ടുള്ളവർക്ക്, കൂടാതെ ഭഗവാനിൽ വിശ്വാസമില്ലാത്ത അവിശ്വാസികൾക്ക്, അങ്ങനെയുള്ളവർക്ക് ആർക്കും ആ ഭഗവാനെ കുറിച്ചുള്ള അവബോധം ഉണ്ടാകുന്നില്ല. അവർക്ക് ജ്ഞാനം ലഭിക്കാൻ വളരെ പ്രയാസമാണ്. അവർ അധപ്പതിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. യോഗ സന്യസ്ത കർമാണം ജ്ഞാന സഞ്ചിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബധ്നന്തി ധനഞ്ജയാം. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ സംശയങ്ങളെല്ലാം നീങ്ങി ആത്മജ്ഞാനം ലഭിച്ച് ആത്മാവ് ദേഹബോധത്തിൽ നിന്ന് ഉയർന്ന് തന്റെ സ്വന്തം സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുവാനായിട്ട് സാധിക്കുന്നു. ആത്മാവിന് തന്റെ മൂലസ്വരൂപമായ ഭഗവാന്റെ അംശമായ ജീവാത്മാവാണ് താൻ എന്നുള്ള അവബോധത്തിൽ സ്ഥിതി ചെയ്യുവാനായിട്ട് സാധിക്കുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ അയാൾക്ക് കർമ്മഫലങ്ങളൊന്നും അയാളെ ബാധിക്കുന്നില്ല എന്ന്. തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗാമാതിഷ്ഠോതിഷ്ഠ ഭാരത. അങ്ങനെ അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, അജ്ഞാനത്തിൽ നിന്നും നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ എന്ന് അർജുനനോട് പറയുകയാണ്. നീ ദേഹബോധത്തിലാണിപ്പോൾ. ആ ദേഹബോധത്തിൽ നിന്ന് ഉയർന്ന് നീ ഭഗവാന്റെ അംശമായ ജീവാത്മാവാണ് എന്ന് മനസ്സിലാക്കി ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് നിനക്ക് ശ്രേഷ്ഠമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്നുകൊണ്ട് ആ യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. ജീവസത്തയുടെ സർവകാലികമായ പ്രവർത്തനം അഥവാ സനാതന യോഗം എന്നാണ് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കപ്പെട്ട യോഗ പദ്ധതിയുടെ പേര്. അപ്പോൾ സനാതനമായ യോഗം, അതായത് ജീവാത്മാവിന്റെ സനാതനമായ ധർമ്മം എന്താണ്? ഭഗവാന്റെ സേവനം. ഭഗവത് അംശമായതുകൊണ്ട് ഭഗവാന്റെ സേവനം, അതിനെ കുറിച്ചാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത്. കൃഷ്ണാവബോധ തത്വങ്ങളെ ക്രമേണ സ്വീകരിക്കുന്നത് കൊണ്ട് അജ്ഞാനം അകറ്റാവുന്നതാണ്. ദേവന്മാർക്കും ബ്രഹ്മത്തിനും വേണ്ടിയുള്ള യജ്ഞങ്ങൾ, ബ്രഹ്മചര്യ യജ്ഞം, ഗാർഹസ്ഥ്യത്തിൽ അനുഷ്ഠിക്കുന്ന ഇന്ദ്രിയ നിയന്ത്രണം, ജ്ഞാനയോഗം, തപസ്, സമ്പദ് പരിത്യാഗം, വേദാധ്യയനം, വർണ്ണാശ്രമധർമ്മം എന്ന സാമൂഹ്യ വ്യവസ്ഥ പുലർത്തിപ്പോരൽ എന്നീ വിവിധ യജ്ഞങ്ങളാൽ കൃഷ്ണാവബോധം വളരും. പക്ഷേ അതിനെക്കാട്ടിലെല്ലാം നമുക്ക് നേരിട്ട് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് വഴി, നമുക്ക് ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുന്നത് വഴി നമുക്ക് നേരിട്ട് കൃഷ്ണാവബോധത്തിലൂടെ ഈ ആധ്യാത്മികമായ ജ്ഞാനം ലഭിക്കാൻ സാധിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ